ഹരേ കൃഷ്ണ. മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. നമ്മളിന്ന് അധ്യായം 2-ാമത്തെ അധ്യായത്തിലേക്ക് കടക്കാണ്. അധ്യായം 2 ഗീതാ വിഷയ സംഗ്രഹം. 2-ാമത്തെ അധ്യായം ഗീതാ വിഷയ സംഗ്രഹം. അപ്പൊ നമ്മൾ ഇന്നലെ 1-ാമത്തെ അധ്യായം നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. 1-ാമത്തെ അധ്യായം ഏതായിരുന്നു? അർജുന വിഷാദ യോഗം അല്ലെ, കുരുക്ഷേത്ര യുദ്ധകളത്തിലെ സൈന്യ നിരീക്ഷണം. അപ്പൊ നമ്മളതില് ഇന്നലെ അർജുനൻ കുരുക്ഷേത്ര യുദ്ധഭൂമി നിരീക്ഷിക്കുന്നതായിട്ടും അതിനുശേഷം അർജുനൻ ഉണ്ടായിരുന്ന വിഷാദങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കി. യുദ്ധം ചെയ്യാതിരിക്കാൻ അർജുനൻ 5 കാരണങ്ങൾ പറഞ്ഞത് നമ്മൾ കേട്ടു അല്ലെ. ഭഗവാനോട് പറഞ്ഞത് എന്തൊക്കെയാണ് നമുക്ക് അതിന്റെ കാരണങ്ങള്? ഒന്നാമത് പറഞ്ഞു, എന്ത് പറഞ്ഞു? മൃദുല ഹൃദയത്തെ, അർജുനന്റെ മൃദുല ഹൃദയത്തെ മറക്കിയ പുസ്തകം മറക്കിയപ്പോ നോക്കാനായിട്ട് എന്തൊക്കെയാണ് പറഞ്ഞതെന്ന്. മൃദുല ഹൃദയത്വം. പിന്നെ 2-ാമത്തത് ഭൗതികമായിട്ടുള്ള സുഖാനുഭവങ്ങളെ കുറിച്ച് പറഞ്ഞു. പിന്നെ അർജുനൻ പറഞ്ഞു പാപമല്ലേ ഈ ചെയ്യുന്നതൊക്കെ, പാപമല്ലേ എന്ന് ചോദിച്ചു. പിന്നെ വർണ്ണസങ്കരത്തെ കുറിച്ച്, കുടുംബ പാരമ്പര്യമൊക്കെ നശിച്ചു പോകുന്നതിനെ കുറിച്ച് പറഞ്ഞു. പിന്നെ പറഞ്ഞു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല അർജുനൻ അല്ലെ. അങ്ങനെ 5 കാര്യങ്ങൾ പറഞ്ഞു അർജുനൻ. പിന്നെ അതുപോലെ തന്നെ അർജുനൻ വിജയിക്കും എന്ന് പറയാനായിട്ട് നമ്മൾ ലാസ്റ്റ് ഒരു 5, 8, 9 പോയിന്റ്സ് നമ്മൾ അതും കണ്ടു. പിന്നെ അക്രമികളെ കുറിച്ച് പറഞ്ഞു 6 തരത്തിലുള്ള. അപ്പൊ ഇതൊക്കെ നമ്മൾ ഇന്നലത്തെ അധ്യായത്തിൽ നമ്മൾ കണ്ടിരുന്നു. ലാസ്റ്റ് ഭാഗത്തിൽ നമ്മൾ എന്ത് പറഞ്ഞ് അവസാനിപ്പിച്ചത്? അർജുനൻ യുദ്ധം ചെയ്യാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് വില്ലും ശരങ്ങളും താഴെ വെച്ച് അതീവ ദുഃഖിതനായിട്ട് രഥത്തിൽ ഇരിക്കുന്നതായിട്ട് പറഞ്ഞു സഞ്ജയൻ പറയുന്നതായിട്ടാണ് അധ്യായം അവസാനിച്ചത് അല്ലേ. ഇന്നലത്തെ അധ്യായം എല്ലാവർക്കും മനസ്സിലായി? ക്വസ്റ്റ്യൻസ് ഒക്കെ ചെയ്തോ? എല്ലാവരും ക്വസ്റ്റ്യൻസ് ചെയ്ത് അയച്ചു? ആൻസേഴ്സ് ഒക്കെ കിട്ടി? എല്ലാവർക്കും ഫുൾ മാർക്ക് കിട്ടിയോ? എല്ലാവർക്കും മാർക്ക് കിട്ടി. ചെയ്യാൻ പറ്റുന്നുണ്ടോ നിങ്ങൾക്ക്? കിട്ടുന്നുണ്ട് അല്ലെ. ഓക്കെ. അപ്പൊ എല്ലാവരും ചെയ്തല്ലോ അല്ലെ. എല്ലാവരും ചെയ്തില്ലേ? അപ്പൊ ആർക്കും ബുദ്ധിമുട്ടുകളൊന്നും ഇല്ല, പ്രശ്നമൊന്നും ഇല്ല. എല്ലാം കറക്റ്റ് ആയിട്ട് ചെയ്യാനൊക്കെ സാധിച്ചു. ഓക്കെ ആണ് എല്ലാവരും? ഓക്കെ. അപ്പൊ നമുക്കിന്ന് 2-ാമത്തെ അധ്യായത്തിലേക്ക് കടക്കാം. അപ്പൊ 2-ാമത്തെ അധ്യായം തൊട്ട്, അപ്പൊ ഇന്നലെ നമ്മൾ പറഞ്ഞു നിർത്തിയത്, ഇന്നലെ ഭഗവാൻ ഒന്നും പറഞ്ഞിട്ടില്ല. ഇന്നലത്തെ ശ്ലോകത്തിൽ എവിടെയെങ്കിലും ഭഗവാനെ കുറിച്ച് നമ്മൾ പറഞ്ഞു ഇല്ല. അർജുനന്റെ പ്രയാസങ്ങളും അർജുനന്റെ വിലാപങ്ങളും ഒക്കെ നമ്മൾ ഇന്നലെ കണ്ടത് അല്ലെ. അപ്പൊ ഇന്നത്തെ അധ്യായത്തിലാണ് ഭഗവാൻ ഭഗവത്ഗീത ഉപദേശിക്കാനായിട്ട് തുടങ്ങുന്നത്. ഇപ്പോ അർജുനനും ഭഗവാനും തമ്മിലുള്ള ബന്ധം സുഹൃത്തുക്കളാണ്. ഭഗവാന്റെ സുഹൃത്താണ് അർജുനൻ ഇപ്പൊ ഇതുവരെ. ഇന്ന് ആണ് ഭഗവാന് ആര് ശരണം പ്രാപിക്കുന്നത്? അർജുനൻ ശരണം പ്രാപിക്കുന്നത്. അപ്പൊ അതിനുശേഷമാണ് ഭഗവാൻ ഉപദേശിക്കാനായിട്ട് തുടങ്ങുന്നത്. അപ്പൊ 2-ാമത്തെ അധ്യായത്തിലാണ് ഭഗവാൻ പറഞ്ഞു തുടങ്ങുന്നത്. അപ്പൊ 1-ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ ഒന്നും പറഞ്ഞിട്ടില്ല. ഇപ്പൊ ഇന്നത്തെ തൊട്ടാണ് ഭഗവാൻ പറഞ്ഞു തുടങ്ങുന്നത്. ഇപ്പൊ 2-ാമത്തെ അധ്യായം ഗീതാ വിഷയ സംഗ്രഹം. അതിനെ പറയുന്ന ഗീതാ വിഷയ സംഗ്രഹം എന്നൊരു പേര് ശ്രീല പ്രഭുപാദർ കൊടുക്കാൻ ഒരു കാരണം, ഈ അധ്യായം എന്ന് വെച്ചാൽ വളരെ പ്രധാനപ്പെട്ട ഒരു അധ്യായമാണ് ശരിക്കും ഈ 2-ാമത്തെ അധ്യായം ഗീതാ വിഷയ സംഗ്രഹം. അതില് ഗീതാ വിഷയം നമ്മൾ ഇന്നലെ പറഞ്ഞു ഭഗവത്ഗീതയിലെ ചർച്ച ചെയ്യപ്പെടുന്നതല്ല. ഭഗവത്ഗീത 18 അധ്യായങ്ങളുണ്ട്. ആ 18 അധ്യായങ്ങളെ 3 ഭാഗങ്ങളാക്കി തിരിക്കുന്നുണ്ടെന്ന് പറഞ്ഞു അല്ലെ. നമ്മള് 3 ഭാഗങ്ങളാക്കി തിരിച്ചിട്ട് അതിനെ 3 പേര് പറഞ്ഞു. ഏതൊക്കെയാണ്? കർമ്മയോഗം. ആദ്യത്തെ 6 അധ്യായം കർമ്മയോഗം, പിന്നത്തെ 6 അധ്യായം ഭക്തിയോഗം, പിന്നത്തെ 6 അധ്യായം ജ്ഞാനയോഗാണെന്ന് കണ്ടു. അപ്പോ ഈ അധ്യായത്തില് ഭഗവാൻ അർജുനൻ ഈ 3 യോഗത്തെ കുറിച്ച് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. കർമ്മയോഗത്തെ കുറിച്ചും ഭക്തിയോഗത്തെ കുറിച്ചും ജ്ഞാനയോഗത്തെ കുറിച്ചും ഈ അധ്യായത്തിൽ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഈ അധ്യായത്തിന് എന്ത് പറയുന്നത്? ഗീതാ വിഷയ സംഗ്രഹം എന്നൊരു പേര് കൂടി ഈ അധ്യായത്തിന് കൊടുക്കുന്നത്. അപ്പോ അറിവ് ഭഗവാൻ അധ്യായത്തിൽ അർജുനന്
ആരാണ് നമ്മൾ ആരാണെന്നുള്ളൊരു ജ്ഞാനം കൊടുക്കുന്നുണ്ട്. എങ്ങനെയാണ് ഭക്തി ഭഗവാനിൽ സമർപ്പിച്ചുകൊണ്ട് ചെയ്യേണ്ടതിനെ കുറിച്ചും കർമ്മത്തിനെ കുറിച്ചും ഭഗവാൻ ഇവിടെ പറയുന്നത് കൊണ്ടാണ് ഈ അധ്യായത്തിന് ഗീതാ വിഷയ സംഗ്രഹം എന്നൊരു പേര് കൂടി കൊടുക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ പറഞ്ഞു അർജുനൻ യുദ്ധം ചെയ്യാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് വില്ലും ശരങ്ങളും താഴെ വെച്ച് ഇരിക്കുന്നതായിട്ടാണ് പറഞ്ഞത്. അപ്പൊ ഇനി അവിടെ നിന്ന് നമുക്ക് രണ്ടാമത്തെ അധ്യായം നമുക്ക് തുടങ്ങാം. ഇതുവരെ എല്ലാവർക്കും ഓക്കെ ആണല്ലേ? നമുക്ക് അധ്യായത്തിലേക്ക് കടക്കാം. ഹരേ കൃഷ്ണ. ഓക്കെ, അധ്യായം 2 ഗീതാവിഷയ സംഗ്രഹം. അപ്പൊ നമ്മൾ ഇന്നലെ രഥത്തില് വില്ലും ശരങ്ങളും താഴെ വെച്ച് അർജുനൻ ഇരിക്കുന്നതായിട്ട് പറയാണ്. പിന്നെ അപ്പൊ ഇതിൽ ഞാൻ പറഞ്ഞു ശ്ലോകങ്ങൾ എല്ലാതും ഉൾപ്പെടുത്തിയിട്ടില്ല. നമുക്കത് കണക്ട് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് തുടങ്ങാം. അപ്പോൾ അങ്ങനെ അർജുനൻ അത് പറഞ്ഞ് ഇരിക്കുമ്പോൾ ഭഗവാൻ പറയുന്ന ആദ്യത്തെ ശ്ലോകം നമ്മളെ സ്ലൈഡിൽ കൊടുത്തിട്ടില്ല ശ്ലോകം. അപ്പൊ ഭഗവാൻ ഇത് കേൾക്കുമ്പോൾ ഭഗവാന് വലിയ ഇഷ്ടമൊന്നും വരുന്നില്ല അർജുനൻ ഇങ്ങനെ പറഞ്ഞിട്ട് യുദ്ധം ചെയ്യാതിരിക്കുന്നത്. തന്റെ കർമ്മത്തിൽ നിന്ന് മാറി നിൽക്കുമ്പോൾ അർജുനനെ സംബന്ധിച്ച് ചെയ്യുമ്പോൾ ഭഗവാൻ അത് വലിയ താല്പര്യമില്ല. അപ്പൊ അർജുനനോട് ഭഗവാൻ ചോദിക്കുകയാണ്, ഓം നമോ ഭഗവതേ വാസുദേവായ. ഫസ്റ്റ് ശ്ലോകം ഭഗവാൻ പറയുന്ന ആദ്യത്തെ ശ്ലോകമാണിത്. പക്ഷെ ഇത് നമ്മളെ സ്ലൈഡിൽ കൊടുക്കാത്തോണ്ട് ഞാനത് വായിക്കാം കേട്ടോ. ശ്രീ ഭഗവാനുവാച കുതസ്ത്വാകശ്മലമിതം വിഷമേ സമുപസ്ഥിതം അനാരിജുഷ്ടമസൗർഗ്യം അകീർത്തികരമർജുന. അർജുനനോട് ചോദിക്കുകയാണ് ഭഗവാൻ. എന്താ പറയുന്നത്? ഭഗവാൻ പറഞ്ഞു, പ്രിയപ്പെട്ട അർജുന, നിനക്ക് എവിടെ നിന്നാണ് ഈ മാലിന്യം വന്നു പെട്ടത്? ജീവിതത്തിന്റെ മൂല്യമെന്തെന്നറിയുന്ന ഒരാൾക്ക് ഇതൊട്ടും യോജിച്ചതല്ല. ഉപരിലോകങ്ങളിലേക്കല്ല അകീർത്തിയിലേക്കാണ് നിന്നത് നയിക്കുന്നത്. അപ്പൊ അർജുനൻ എന്താണ് ചെയ്തത്? കഴിഞ്ഞ അധ്യായത്തില് യുദ്ധം ചെയ്യാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് വില്ലും ശരങ്ങളും താഴെ വെച്ച് രഥത്തിലിരിക്കുകയാണ്. അപ്പൊ അർജുനനോട് ഭഗവാൻ ചോദിക്കുകയാണ്, നിനക്ക് എവിടെ നിന്നാണ് ഈ മാലിന്യം വന്നു പെട്ടത്? കാരണം ഒരു ജീവിതത്തിന്റെ മൂല്യത്തെ കുറിച്ച് അറിയുന്ന ഒരു വ്യക്തിക്ക് ഒട്ടും യോജിച്ച കാര്യമല്ല നീ ചെയ്യുന്നത്. നമ്മളെ ജീവിതത്തിന് ഒരു മൂല്യങ്ങളുണ്ട്, ലക്ഷ്യങ്ങളുണ്ട്. അത് മനസ്സിലാക്കാതെയാണ് നീ പ്രവർത്തിക്കുന്നത്. ഈ പ്രവൃത്തി കൊണ്ട് നിനക്ക് ഉപരിലോകത്തിലേക്ക് പോകാനല്ല സാധിക്കുക. നിനക്ക് എന്താണ്? നിന്റെ കീർത്തി നഷ്ടപ്പെടും. അകീർത്തിയിലേക്കാണ് നിന്നത് നയിക്കുക. അർജുനൻ ഒരു കീർത്തിമാനായിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പൊ നിന്റെ കീർത്തിയാണ് ഇവിടെ നഷ്ടപ്പെടാന്നാണ് ഇവിടെ ആര് പറയുന്നത്? ഭഗവാൻ പറയുന്നത്. അപ്പൊ ഭഗവാന്റെ ലക്ഷ്യം എന്താണ് ഈ അധ്യായത്തില്? അർജുനന് ഈ ആത്മാവിനെ കുറിച്ചും ശരീരത്തിനെ കുറിച്ചും ഭൗതിക ശരീരത്തെ കുറിച്ചും ആത്മാവിനെ കുറിച്ചുമുള്ള ആ പഠനം നടത്തി ആത്മസാക്ഷാത്കാരത്തിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ആരുടെ ലക്ഷ്യം? ഭഗവാന്റെ ലക്ഷ്യം. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് ഭഗവാൻ തന്റെ ആ മൂലസ്വരൂപത്തെ കുറിച്ച് അതിനെ കുറിച്ചൊക്കെ പറഞ്ഞ് ആ ഭൗതിക ശരീരത്തിനെ കുറിച്ചും നമ്മുടെ ശരീരത്തെ കുറിച്ചും ആത്മാവിനെ കുറിച്ചുള്ള ഒരു പഠനം നടത്തി തന്റെ ആ മൂലസ്വരൂപത്തെ കുറിച്ച് മനസ്സിലാക്കി ആ സാക്ഷാത്കാരത്തിലേക്ക് ആത്മസാക്ഷാത്കാരത്തിലേക്ക് ഉയരാനായിട്ട് അർജുനനെ തയ്യാറാക്കാന്നുള്ളതാണ് ഇവിടെ ആര് നോക്കുന്നത്? ഭഗവാൻ അതിനു വേണ്ടിയിട്ടാണ് ഭഗവാൻ ശ്രമിക്കുന്നത്. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഭഗവാൻ ആദ്യം തന്നെ ആ സാക്ഷാത്കാരത്തിലേക്ക് ഉള്ള ആ ഭാവത്തെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ആ പരമസത്യത്തെ 3 ഭാവത്തില് നമുക്ക് എന്ത് സാധിക്കും? സാക്ഷാത്കരിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഭഗവാന്റെ ശ്രമം അതാണ്, അർജുനനെ ആത്മസാക്ഷാത്കാരത്തിലേക്ക് എത്തിക്കുക. അപ്പൊ അതിനു വേണ്ടിയിട്ട് ആദ്യം പറയുന്നത് ആ പരമസത്യത്തെ നമുക്ക് എന്ത് സാധിക്കും? 3 ഭാവത്തില് സാക്ഷാത്കരിക്കാനായിട്ട് സാധിക്കും. ആ പരമസത്യം അല്ലെങ്കിൽ എന്താണ് പറയുക? പരമസത്യം എന്ന് പറഞ്ഞാല് ആരാണ്? ഭഗവാനെ കുറിച്ചാണ് പറയുന്നത്. എന്താണ് പരമസത്യമായിട്ട് പറയുന്നത്? പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ആ പരമാത്മാവായിട്ടുള്ള ആ പരമസത്യത്തെ 3 ഭാവത്തിൽ സാക്ഷാത്കരിക്കാം. ഒന്ന് ബ്രഹ്മമായിട്ടും, ഒന്ന് പരമാത്മാവായിട്ടും, ഒന്ന് ഭഗവാനായിട്ടും. 3 തരത്തിൽ നമുക്ക് ആ പരമസത്യത്തെ സാക്ഷാത്കരിക്കാം. ഒന്ന് ബ്രഹ്മമായിട്ട്, 2 പരമാത്മാവായിട്ട്, 3 ഭഗവാനായിട്ട്. അപ്പൊ ബ്രഹ്മമായിട്ട് എന്ന് പറയുമ്പോ ബ്രഹ്മം എന്ന് പറഞ്ഞാല് നമ്മൾ കാണുമ്പോൾ അറിയാലേ, പ്രകാശാണ്. ഇപ്പൊ സൂര്യന്റെ രശ്മികൾ പോലെ നമുക്ക് പ്രകാശാണ് ഫീൽ ചെയ്യുന്നത്. അപ്പൊ അത് തന്നെയാണ് എന്ത്? ബ്രഹ്മം എന്ന് പറയുന്നത്. അതായത് ഭഗവാന്റെ ശരീരത്തിൽ നിന്നും വരുന്ന ആ പ്രകാശത്തെയാണ് ബ്രഹ്മം എന്ന് പറയുന്നത്. ബ്രഹ്മജ്യോതി എന്ന് പറയാം. ഭഗവാന്റെ ശരീരത്തിൽ നിന്ന് വരുന്ന പ്രകാശം അല്ലെങ്കിൽ ഭഗവാന്റെ ആധ്യാത്മിക ലോകങ്ങളിലെ പ്രകാശം, ഇതിനൊക്കെ നമുക്ക് എന്ത് പറയാം? ആ ബ്രഹ്മജ്യോതി എന്ന് പറയാനായിട്ട് സാധിക്കും. ആത്മീയ ലോകത്തിലുള്ള ഭഗവാന്റെ ആ ബ്രഹ്മജ്യോതി, ആ പ്രകാശത്തിൽ അതായത് ഭഗവാന്റെ ചുറ്റും കാണുന്ന ഒരു പ്രകാശ ജ്യോതി, അതിൽ ലയിക്കുന്നതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ബ്രഹ്മത്തിൽ ലയിക്കുക എന്ന് പറയുന്നത്. അപ്പൊ ബ്രഹ്മം എന്ന് പറയുന്നത്, അപ്പൊ അതാണ് ഫസ്റ്റത്തെ ബ്രഹ്മത്തിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പൊ അതാണ് ഒന്നാമത്തെ സാക്ഷാത്കാരം എന്ന് പറയുന്നത്, ബ്രഹ്മത്തിൽ ലയിക്കുക എന്ന് പറയും. രണ്ടാമത്തെ സാക്ഷാത്കാരമാണെന്ത്? പരമാത്മാ സാക്ഷാത്കാരം.
ഇപ്പൊ നമ്മള് ഇപ്പൊ തൊട്ട് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഭാഗവതം ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞു അല്ലെ, നമ്മുടെ എല്ലാവരുടെ ഉള്ളിലും ആരുണ്ട്? പരമാത്മാ രൂപത്തിൽ ഭഗവാൻ ഇരിക്കുന്നുണ്ട്. ഇപ്പൊ ലാസ്റ്റ് സമയത്ത് നമ്മൾ കേട്ടിട്ടുണ്ടാവും പറഞ്ഞത്, എല്ലാവരുടെ ഉള്ളിലും ആരുണ്ട്? പരമാത്മാവായിട്ട് ഭഗവാൻ ശംഖ് ചക്ര ഗദാ പത്മം ചതുർഭുജധാരിയായിട്ട്, നമ്മൾ ഈ കാണുന്ന രണ്ടാമത്തെ കാണുന്ന പിക്ചർ കാണില്ലേ, 4 കൈകളുള്ളത്, ശംഖും ചക്രവും ഗദയും പത്മം താമര പിടിച്ചിരിക്കുന്ന ആ 4 കൈകളുള്ള ഭഗവാന്റെ ആ രൂപം, അതാണ് ചതുർഭുജധാരിയായിട്ടുള്ള ഭഗവാൻ, പരമാത്മാവായിട്ടുള്ള ആ ഭഗവാൻ നമ്മുടെ എല്ലാവരുടെ ഉള്ളിലും ഇരിക്കുന്നുണ്ട് പരമാത്മാവായിട്ട്. വലിപ്പം പറഞ്ഞു 8 ഇഞ്ച് മാത്രമുള്ള വലിപ്പത്തിൽ ഇരിക്കുന്നതായിട്ട് പറഞ്ഞു. ആ പരമാത്മാവിനെ നമുക്ക് ധ്യാനത്തിലൂടെ സാക്ഷാത്കരിക്കാനായിട്ട് സാധിക്കും. അതാണ് രണ്ടാമത്തെ സാക്ഷാത്കാരം. നമ്മുടെ ഉള്ളിലിരിക്കുന്ന ആ പരമാത്മാവിനെ ധ്യാനത്തിലൂടെ സാക്ഷാത്കരിക്കാം. ആ ധ്യാനത്തിലൂടെ സാക്ഷാത്കരിക്കുന്നതാണ് ഇപ്പൊ നമ്മൾ ഭാഗവതത്തിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. 2ാമത്തെ അധ്യായത്തിൽ നടക്കുന്നത് അതിനെക്കുറിച്ചാണ് പറയുന്നത്. എങ്ങനെ ധ്യാനിക്കണം, എന്ത് ചെയ്യണം എന്നുള്ളതാണ് ഭാഗവതത്തിൽ ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഭാഗം. അപ്പൊ അതില് ആ പരമാത്മാവിനെ ധ്യാനിക്കുമ്പോ ഉള്ളൊരു പ്രോബ്ലം എന്ന് വെച്ചാല് കുറേ വർഷങ്ങൾ നമുക്കത് ചെയ്യേണ്ടി വരും. ആ ധ്യാനത്തിലൂടെ പരമാത്മാവിനെ സാക്ഷാത്കരിക്കാൻ, നമ്മുടെ ഹൃദയത്തിലിരിക്കുന്ന ആ ചതുർഭുജധാരിയായിട്ടുള്ള പരമാത്മാവിനെ നമുക്ക് സാക്ഷാത്കാരത്തിലൂടെ നേടാനായിട്ട് സാധിക്കും. പക്ഷെ എന്താണ്, കുറേ വർഷങ്ങൾ, കുറേ ജന്മങ്ങൾ നമുക്ക് ധ്യാനത്തിലൂടെയാണ് നമുക്ക് എന്ത് സാധിക്കുക? തപസ്സിലൂടെ, ധ്യാനത്തിലൂടെയാണ് ആ പരമാത്മാവിനെ സാക്ഷാത്കരിക്കാനായിട്ട് സാധിക്കുന്നത്. അതാണ് 2ാമത്തെ സാക്ഷാത്കാരം. 3ാമത്തേതാണ് ഭഗവത് സാക്ഷാത്കാരം. സച്ചിദാനന്ദ സ്വരൂപനായിട്ടുള്ള, അതായത് സത്ത് ചിത്ത് ആനന്ദനായിട്ടുള്ള ആ ഭഗവാനെ സാക്ഷാൽ ഭഗവാൻ ശ്രീകൃഷ്ണനെ സാക്ഷാത്കരിക്കുന്നതാണ് എന്ത്? ഭഗവത് സാക്ഷാത്കാരം എന്ന് പറയുന്നത്. ഇത് താരതമ്യേന ഈ ബ്രഹ്മത്തെയും പരമാത്മാ സാക്ഷാത്കാരത്തെയും അപേക്ഷിച്ച് എളുപ്പമാണെന്ന് പറയാം കലിയുഗത്തിൽ. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഭഗവാനെ നേരിട്ട് ഭക്തിയിലൂടെ നമുക്ക് എന്ത് സാധിക്കും? ഭഗവത് സാക്ഷാത്കാരം എളുപ്പത്തിൽ ചെയ്യാനായിട്ട് സാധിക്കും. ഭക്തിയുടെ സേവനത്തിലൂടെ ഭഗവത് സാക്ഷാത്കാരം എളുപ്പത്തിൽ സാധിക്കുന്നു. അപ്പൊ 3 തരത്തിലാണ് സാക്ഷാത്കാരം. പരമാത്മാവിനെ, ആ സത്യത്തെ, പരമസത്യത്തെ 3 ഭാവത്തിൽ നമുക്ക് സാക്ഷാത്കരിക്കാൻ സാധിക്കും. 1 ബ്രഹ്മമായിട്ട്, 2 പരമാത്മാവായിട്ട്, 3ാമത്തത് ഭഗവത് സാക്ഷാത്കാരമായിട്ട്. അപ്പൊ ബ്രഹ്മ സാക്ഷാത്കാരം എന്ന് പറഞ്ഞാല് ആ ഭഗവാനെ കുറിച്ച് നമ്മൾ അറിയുന്നില്ല, നമ്മൾ എന്താണ് ആ പ്രകാശത്തിൽ വന്ന് ലയിക്കുന്നതാണ് ബ്രഹ്മ സാക്ഷാത്കാരം എന്ന് പറയുന്നത്. അപ്പൊ നമ്മളെ സംബന്ധിച്ച് ഭഗവാൻ എന്ന് പറഞ്ഞാൽ ആരാണ്? ആ പരമസത്യം എന്ന് പറഞ്ഞാൽ ഒരു പ്രകാശമാണ്, ബ്രഹ്മത്തിൽ ലയിക്കുന്നവരെ കുറിച്ച്. പരമാത്മാ സാക്ഷാത്കാരം എന്ന് പറഞ്ഞാൽ ചതുർഭുജധാരിയായിട്ടുള്ള ആ ഭഗവാൻ നാരായണനെ സാക്ഷാത്കരിക്കുന്നതാണ് എന്ത്? പരമാത്മാ സാക്ഷാത്കാരം എന്ന് പറയുന്നത്. നമ്മുടെ ഉള്ളിലിരിക്കുന്ന പരമാത്മാ രൂപത്തിലിരിക്കുന്ന ചതുർഭുജധാരിയായിട്ടുള്ള നാരായണനെ സാക്ഷാത്കരിക്കുക, അതാണ് പരമാത്മാ സാക്ഷാത്കാരം. 3ാമത്തേതാണ് എന്ത്? ഭഗവത് സാക്ഷാത്കാരം. സച്ചിദാനന്ദ സ്വരൂപനായിട്ടുള്ള ഭഗവാനെ സാക്ഷാത്കരിക്കുക, സാക്ഷാൽ ഭഗവാൻ കൃഷ്ണനെ സാക്ഷാത്കരിക്കുന്നതാണ് എന്ത്? ഭഗവത് സാക്ഷാത്കാരം. അപ്പൊ 3 തരത്തില് സാക്ഷാത്കാരം. അപ്പൊ ഇതില് ഏറ്റവും ശ്രേഷ്ഠമായ സാക്ഷാത്കാരം ഏതാണ്? ഭഗവത് സാക്ഷാത്കാരമാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത്. ഇതിനെ നമുക്കൊന്നും കൂടി മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു ഉപമ പറഞ്ഞു തരുന്നത് സൂര്യനോട് ഉപമിച്ച് പറയാണ്. ഇപ്പൊ നമ്മള് സൂര്യന്റെ പ്രകാശം, നമ്മൾ നേരം വെളുക്കുമ്പോൾ നമുക്ക് എന്താ കാണുന്നത്? നമ്മള് സൂര്യപ്രകാശം കാണുന്നില്ല. നമുക്ക് മനസ്സിലായി സൂര്യൻ ഉദിച്ചു, കാരണം നമ്മൾ ചുറ്റും പ്രകാശം കാണുന്നു. പക്ഷെ സൂര്യനെ നമ്മൾ കാണുന്നില്ല. ആ പ്രകാശം കൊണ്ട് നമുക്ക് മനസ്സിലാകാം സൂര്യനുണ്ട്, സൂര്യന്റെ പ്രകാശം ഉണ്ടെന്ന്. നമ്മൾ കുറച്ചും കൂടി നമ്മൾ അടുത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് എന്തറിയാം? സൂര്യൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, സൂര്യൻ എന്ന് പറഞ്ഞൊരു ഗ്രഹം ഉണ്ട് എന്നുള്ളത് സൂര്യന്റെ ഉപരിതലം നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. പിന്നെയും കുറെ കൂടി അടുത്ത് പോയി കഴിഞ്ഞാൽ നമുക്കറിയാം സൂര്യൻ എന്ന് പറഞ്ഞൊരു ദേവൻ ഉണ്ടെന്നും, ആ ദേവന് നമുക്കൊരു ഗ്രഹമുണ്ട്, സൂര്യദേവൻ ഒരു ഗ്രഹമുണ്ട്, നമുക്ക് അവിടെ സൂര്യനെ സേവനം ചെയ്യാൻ സാധിക്കും എന്നൊക്കെ നമുക്ക് അറിയാനായിട്ട്, ഒരു ദേവനാണെന്നൊക്കെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അങ്ങനെ നമ്മൾ കൂടുതൽ ക്ഷമയോടെ കാത്തിരിക്കുമ്പോഴാണ് നമുക്കിത് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഇതല്ലാതെ ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞാൽ നമുക്ക് ഇത്തിരി കൂടി എളുപ്പത്തിൽ, ഇത് ബുക്കിലുള്ള എക്സാമ്പിൾ ആണ് സൂര്യനെ വെച്ച് പറയുന്നത്. അല്ലാതെ നമുക്കൊരു എക്സാമ്പിൾ പറഞ്ഞാൽ കുറച്ചും കൂടി ചിലപ്പോൾ നിങ്ങൾക്ക് ക്ലിയർ ആകും. നമ്മൾ ഈ ബ്രഹ്മത്തെ, പരമാത്മാ ഭഗവാൻ, ഇതിനെ പറയാനായിട്ട് നമുക്കൊരു ട്രെയിൻ വെച്ചിട്ട്, ഇത് ഞാനൊരു ക്ലാസ്സിൽ കേട്ട ഒരു ഉദാഹരണമാണിത്. ഒരു ട്രെയിനെ വെച്ചിട്ട് നമ്മളൊരു ഉദാഹരണം പറയണം. അതായത് ഒരു ട്രെയിൻ ആദ്യമായിട്ട് ട്രെയിൻ കാണാനായിട്ട് പോകാം കുറച്ച് പേര്. ഇപ്പൊ റെയിൽവേ സ്റ്റേഷനിൽ പോകാൻ ട്രെയിൻ കാണാനായിട്ട് പോയിട്ട് നിൽക്കാണ്. അപ്പോൾ കുറച്ച് പേര് പോയി നിൽക്കാണ്. അപ്പോൾ ട്രെയിൻ ദൂരെ നിന്ന് ട്രെയിൻ വരാണ്.
ദൂരേന്ന് ട്രെയിൻ വരികയാണ്. അപ്പൊ ട്രെയിൻ ലൈറ്റ് ഫ്രണ്ടില് ആ വെളിച്ചം ലൈറ്റ് കത്തിച്ചിട്ട് നല്ല പ്രകാശത്തിൽ ആ ലൈറ്റ് കത്തിച്ച് ട്രെയിൻ ദൂരേന്ന് വരാം. അപ്പോൾ ഫസ്റ്റത്തെ കൂട്ടര് എന്ത് ചെയ്യും? ആ ട്രെയിൻ ദൂരേന്ന് കാണുമ്പോൾ തന്നെ അവർ കാണുമ്പോൾ എന്താണ്, ഭയങ്കര ആ പ്രകാശം, ട്രെയിനിന്റെ ഫ്രണ്ടിൽ വരുന്ന ആ ലൈറ്റാണ് അവർ കാണുന്നത്. അപ്പൊ അവര് ദൂരേന്ന് നോക്കുമ്പോൾ ട്രെയിൻ എന്ന് പറഞ്ഞാൽ അവരെ സംബന്ധിച്ച് എന്താണ്, ആ വലിയ തെളിച്ചുള്ള ഒരു പ്രകാശം അതാണെന്ന് മനസ്സിലാക്കിയിട്ട് അവർ തിരിച്ചു പോകും. അപ്പൊ അവർക്ക് ട്രെയിൻ എന്ന് പറഞ്ഞാൽ അവരെ സംബന്ധിച്ച് എന്താണ്, ആ പ്രകാശമാണ് ട്രെയിൻ. പോയി. രണ്ടാമത്തെ കൂട്ടർ അവിടെ നിന്നു. അവിടെ നിന്നിട്ട് അവര് ക്ഷമയോടുകൂടി അവിടെ കാത്തു നിന്നു. അപ്പൊ ആ ട്രെയിൻ വന്നിട്ട് സ്റ്റേഷനിൽ നിന്നു. അപ്പൊ അവർക്ക് എന്ത് മനസ്സിലായി? ആ ട്രെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് പ്രകാശമല്ല, അതിന്റെ ബാക്കിൽ എന്താണ്, കുറെ ബോഗികൾ ഇങ്ങനെ അടക്കി വെച്ചിട്ടുള്ളൊരു വലിയൊരു നീളത്തിലുള്ളൊരു വണ്ടിയാണെന്നുള്ള ആർക്ക് മനസ്സിലായി? രണ്ടാമത്തെ കൂട്ടർക്ക് മനസ്സിലായി ട്രെയിൻ എന്ന് പറഞ്ഞാല്. അപ്പൊ അവരും എന്ത് ചെയ്തു? അപ്പൊ അവർക്ക് മനസ്സിലായി ട്രെയിൻ എന്ന് പറഞ്ഞാല് ഇങ്ങനെയാണ് എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് അവരും തിരിച്ചുപോയി. മൂന്നാമത്തെ കൂട്ടർ എന്ത് ചെയ്തു? ആ ട്രെയിൻ അവിടെ സ്റ്റേഷനിൽ നിന്നപ്പോ ആ ട്രെയിനിന്റെ ഉള്ളിൽ കയറിയപ്പോ അവർക്ക് എന്ത് മനസ്സിലായി? ഈ ട്രെയിൻ എന്ന് പറഞ്ഞാല് കുറേ ബോഗികളുണ്ട്, അതിൻ്റെ ഉള്ളിൽ നമുക്ക് ഇരിക്കാനായിട്ട് സീറ്റ് ഉണ്ട്, അവിടെ കെടുക്കാനായിട്ട് സാധിക്കും, നമുക്ക് ഇങ്ങനെ കുറെ സൗകര്യങ്ങൾ അതിൻ്റെ ഉള്ളിലുണ്ട് എന്നുള്ളതൊക്കെ ആര് മനസ്സിലാക്കി? മൂന്നാമത്തെ കൂട്ടർ മനസ്സിലാക്കി. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ആ ട്രെയിൻ എന്താണെന്നുള്ളത് മനസ്സിലാക്കിയത് ആരാണ് ശരിക്കും? ഹരേ കൃഷ്ണ. മൂന്നാമത്തെ കൂട്ടർക്കാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. ഈ ട്രെയിൻ എന്ന് പറഞ്ഞാല് എന്താണെന്നുള്ളത് കറക്റ്റ് ആയിട്ട് മനസ്സിലായത് മൂന്നാമത്തെ കൂട്ടരാണ് അല്ലെ. ഫസ്റ്റത്തെ കൂട്ടർക്കും ഒരു ഐഡിയ കിട്ടിയില്ല, രണ്ടാമത്തെ കൂട്ടർക്ക് കുറച്ച് മനസ്സിലായി, മൂന്നാമത്തെ കൂട്ടർക്കാണ് ശരിക്കും ട്രെയിൻ എന്താണെന്ന് മനസ്സിലാവുന്നത്. അതായത് ക്ഷമയോടുകൂടി അവരെന്ത് ചെയ്തു? അവിടെ നിന്നു. അപ്പൊ അതേപോലെ തന്നെ അപ്പൊ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ശരിയായ സത്യമായ സാക്ഷാത്കാരം എന്ന് പറയുന്നത് ഏതാണ്? അപ്പോ മൂന്നാമത്തെ കൂട്ടർക്കാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. അപ്പൊ അതേപോലെ തന്നെ ഇതിന് വെച്ച് നമ്മൾ താരതമ്യം ചെയ്യുമ്പോൾ ബ്രഹ്മം പരമാത്മ ഭഗവാനിൽ താരതമ്യം ചെയ്യുമ്പോൾ ഏറ്റവും ശ്രേഷ്ഠമായ ഏറ്റവും സത്യമായ പരമമായ സാക്ഷാത്കാരം ഏതാണ്? ഭഗവത് സാക്ഷാത്കാരം. ഭഗവത് സാക്ഷാത്കാരമാണ് മനസ്സിലാക്കാൻ സാധിക്കില്ലേ? അപ്പൊ അതാണ് നമുക്കിപ്പോ നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവുന്ന വിചാരിക്കുന്നു. ഇപ്പൊ ഈ 3 കാര്യങ്ങൾ ഇപ്പൊ മനസ്സിലായോ? മനസ്സിലായി. ഓക്കെ. അപ്പൊ നമുക്ക് ഇനി അടുത്ത ഭാഗത്തിലേക്ക്. അപ്പൊ നമ്മൾ പറഞ്ഞു, അപ്പൊ പരമസത്യത്തെ സാക്ഷാത്കരിക്കുന്ന 3 ഭാവങ്ങളാണ് ഇപ്പൊ നമ്മൾ കണ്ടത്. ബ്രഹ്മം, പരമാത്മ, ഭഗവാൻ. അപ്പൊ അതിൽ ഏറ്റവും ശ്രേഷ്ഠമായ സാക്ഷാത്കാരം ഭഗവത് സാക്ഷാത്കാരമാണ് എന്നുള്ളതും നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. അപ്പോ ഇനി നമുക്കറിയാം ആരാണ് ഭഗവാൻ. അപ്പൊ ഇവിടെ ഭഗവാനാണ്, ഭഗവത് സാക്ഷാത്കാരമാണ് ഏറ്റവും ശ്രേഷ്ഠമായ സാക്ഷാത്കാരം. അപ്പൊ നമുക്ക് ആ ഭഗവാൻ എന്ന് പറഞ്ഞാൽ ആരാണ് എന്നുള്ളതിന് പരാശര മഹർഷി, വ്യാസ മഹർഷിയുടെ പിതാവായിട്ടുള്ള പരാശര മഹർഷി ഭഗവാൻ ഒരു നിർവചനം കൊടുത്തിട്ടുണ്ട്. ഭഗവാൻ എന്ന വാക്കിന് പരാശര മഹർഷി ഒരു നിർവചനം കൊടുത്തിട്ടുണ്ട്. വേദവ്യാസന്റെ പിതാവായിട്ടുള്ള പരാശര മഹർഷി കൊടുത്തിരിക്കുന്ന നിർവചനമാണിത്. എന്താണ് പറഞ്ഞിരിക്കുന്നത്? കുറേ സൗന്ദര്യം, കുറേ സമ്പത്ത്, കുറേ കീർത്തി, കുറേ ശക്തി, കുറേ ജ്ഞാനം, കുറേ വൈരാഗ്യം, അതായത് ഈ എല്ലാ കാര്യങ്ങളും ഒത്തിണങ്ങി വന്നിരിക്കുന്നത് ആർക്കാണോ അവരാണ് ഭഗവാൻ. ഈ 6 ഗുണങ്ങൾ, 6 ഐശ്വര്യങ്ങള്, 6 ഭഗങ്ങള്, ഇതെല്ലാതും ആരിലാണോ ഉള്ളത് അവരെ നമുക്ക് എന്ത് പറയാം? ഭഗവാൻ എന്ന് പറയാം എന്നാണ് പരാശര മഹർഷി കൊടുത്തിരിക്കുന്ന നിർവചനം. ഇപ്പൊ ചിലപ്പോൾ നമുക്ക് കുറെ സൗന്ദര്യമുള്ള ഒരു വ്യക്തിയെ കാണാൻ സാധിക്കും, കുറെ സമ്പത്തുള്ള ഒരു വ്യക്തിയെ കാണാൻ സാധിക്കും, അല്ലെങ്കിൽ സൗന്ദര്യവും സമ്പത്തും ഉള്ള ഒരു വ്യക്തിയെ കാണാൻ സാധിക്കും. പക്ഷെ ഇതെല്ലാതും കൂടി ഒരുമിച്ച് ആരിൽ മാത്രമേ ഉണ്ടാവുള്ളൂ? ഭഗവാനിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. ഇതെല്ലാതും ഈ 6 കാര്യങ്ങളും ഒരുമിച്ച് വരുന്നത് ആരിലായിരിക്കും? ഭഗവാനിലായിരിക്കും. അപ്പൊ അതാണ് ഭഗവാൻ എന്ന വാക്കിന് പരാശര മഹർഷി കൊടുത്തിരിക്കുന്ന നിർവചനമാണ്. അപ്പൊ നമ്മൾ പറഞ്ഞു കുറെ സൗന്ദര്യവും സമ്പത്തും കീർത്തിയും ശക്തിയും ജ്ഞാനവും വൈരാഗ്യം. വൈരാഗ്യം എന്ന് പറയുന്നത് ഭൗതികമായിട്ടുള്ള കാര്യങ്ങളോടുള്ള വിരക്തിയാണ് വൈരാഗ്യം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എപ്പോഴും നമുക്ക് എന്താണ് ലളിതമായൊരു ജീവിതം, അതാണ് നമ്മുടെ ഭക്തിയിൽ നമ്മൾ പറയുന്നത്. ഏറ്റവും കൂടുതൽ നമ്മൾ ചെയ്യേണ്ടത് അങ്ങനെയാണ്. അപ്പൊ നമുക്ക് ഭൗതികമായിട്ടുള്ള കാര്യങ്ങളോട് അല്ലെങ്കിൽ നമ്മൾ അത്തരത്തിലുള്ള കുറെ കാര്യങ്ങളോട് നമുക്ക് സ്വാഭാവികമായിട്ടുണ്ടാകുന്ന ഒരു വിരക്തി, നമുക്കൊരു ഇഷ്ടക്കുറവ്, അതാണ് നമ്മൾ എന്ന് പറയും. അപ്പോഴാണ് അതിനോട് കൂടുതൽ താല്പര്യം വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്തിലേക്ക് ആരോട് അടുപ്പുണ്ടാവില്ല? ഭഗവാനോട് അടുപ്പുണ്ടാവില്ല. പക്ഷെ എത്രത്തോളം നമ്മൾ ഇതിനോട് വിരക്തി വരുന്നോ അത്രത്തോളം നമുക്ക് ആത്മീയ കാര്യങ്ങളിലോട് താല്പര്യം വന്നുകൊണ്ടിരിക്കും. അപ്പൊ ഈ പറഞ്ഞ 6 ഗുണങ്ങൾ ഉൾക്കൊള്ളുന്ന വ്യക്തിയാണ് ആര്? ഭഗവാൻ എന്നാണ് പരാശര മഹർഷി നൽകിയിരിക്കുന്ന നിർവചനം.
അപ്പൊ ഭഗവാൻ ഇവിടെ അർജുനനെ അപ്പൊ ആത്മസാക്ഷാത്കാരത്തിലേക്ക് നയിക്കാനാണ് അർജുനനെ ഭഗവാൻ ശ്രമിക്കുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഭഗവാൻ എന്തിനെ കുറിച്ച് പറഞ്ഞു കൊടുത്തത്? ആത്മസാക്ഷാത്കാരത്തിന് 3 ഭാവത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ബ്രഹ്മമായിട്ടും പരമാത്മാവായിട്ടും ഭഗവാനായിട്ടും. അതിൽ ഏറ്റവും ശ്രേഷ്ഠമായ സാക്ഷാത്കാരം എന്താണെന്ന് പറഞ്ഞു? ഭഗവത് സാക്ഷാത്കാരമാണെന്ന് പറഞ്ഞു. എന്നിട്ട് അർജുനനോട് പറയാണ്, ഇത് നീ ഇപ്പൊ ഈ ചെയ്യുന്ന കാര്യങ്ങൾ, നീ ഇപ്പൊ യുദ്ധം ചെയ്യാതെ മാറി നിൽക്കാണല്ലോ, അപ്പൊ ഈ ചെയ്യുന്നത് നിനക്ക് യോജിച്ചതല്ല, ആണത്തമില്ലായ്മയ്ക്ക് അധീനനാകരുത് എന്നാണ് ആരോട് പറയുന്നത്? അർജുനനോട് പറയുന്നത്. അതുകൊണ്ട് നീ എന്ത് ചെയ്യണം? നിന്റെ ക്ഷുദ്ര ദൗർബല്യം, നിന്റെ ഹൃദയത്തിന്റെ ആ ദൗർബല്യങ്ങൾ ഉപേക്ഷിച്ചുകൊണ്ട് നീ എഴുന്നേറ്റ് യുദ്ധം ചെയ്യാനായിട്ട് ഇവിടെ ആര് പറയാണ്? അർജുനനോട് ഭഗവാൻ പറയാണ്, ദൗർബല്യത്തെ ഉപേക്ഷിച്ച് എഴുന്നേൽക്കൂ എന്ന് പറയാണ്. അപ്പൊ അർജുനൻ ഭഗവാനോട് ചോദിക്കാണ്, ഞാൻ എങ്ങനെയാണ് എൻ്റെ പിതാമഹന്മാര് അല്ലെങ്കിൽ എൻ്റെ ഗുരുജനങ്ങള്, ഗുരുജനങ്ങള്, ബന്ധുക്കള്, സുഹൃത്തുക്കള്, ഇവരെ പോലുള്ളവർക്കെതിരെ ഞാൻ എങ്ങനെ ശാസ്ത്രങ്ങളെ കൊണ്ട് തിരിച്ചടിക്കും എന്നാണ് ആര് ചോദിക്കുന്നത്? അപ്പോൾ അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നത്. കാരണം ഇവരോടൊക്കെ ഞാൻ എങ്ങനെ യുദ്ധം ചെയ്യും, ഇവരെ ഞാൻ എങ്ങനെ വധിക്കും എന്നാണ് അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നത്. അപ്പൊ എനിക്ക് എന്താണ് ചെയ്യേണ്ടതൊന്നും മനസ്സിലാകുന്നില്ല. നമ്മൾ കഴിഞ്ഞ ഒരു ശ്ലോകം പറഞ്ഞില്ലേ, അതിൽ മനസ്സിലാകുന്നില്ല. അപ്പൊ അതുകൊണ്ട് എനിക്ക് എന്താണ് ചെയ്യാൻ സാധിക്കുന്നത്, അതൊന്നും എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. ഇവരെ വധിച്ചിട്ട് നമ്മൾ ജീവിച്ചിരുന്നിട്ട് എന്താണ് കാര്യം? അതുകൊണ്ട് അങ്ങ് തന്നെ എനിക്ക് പറഞ്ഞു തരോ എന്നാണ് ഭഗവാനോട് അർജുനൻ പറയുന്നത്. അങ്ങനെ ഭഗവാനെ അർജുനൻ ശരണം പ്രാപിക്കുകയാണ്. കാരണം അർജുനന് ഒന്നും തീരുമാനിക്കാനായിട്ട് സാധിക്കുന്നില്ല. എന്ത് ചെയ്യണം, എന്താണ് ഇനി അടുത്തത് എന്ത് ചെയ്യണം എന്നുള്ളതൊന്നും അറിയാത്തത് കൊണ്ട്. കാരണം മുന്നിൽ നിൽക്കുന്നതാണ് ആരാണ്? ഗുരുക്കന്മാര്, പിതാമഹന്മാരൊക്കെയാണ് മുന്നിൽ നിൽക്കുന്നത്. അവരെയൊന്നും വധിക്കാനായിട്ട് അർജുനന് സാധിക്കുന്നേ ഇല്ല. അപ്പൊ അർജുനൻ ചോദിക്കാണ്, ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന്. ഇവിടെ അർജുനൻ ഭഗവാന്റെ അടുത്ത് ശരണം പ്രാപിക്കുകയാണ്. കാർപ്പണ്യദോഷോ ബഹദ സ്വഭാവഃ പൃച്ഛാമി ത്വാം ധർമ്മ സമ്മൂഢചേദഃ യശ്രേയസാ നിശ്ചിതം ബ്രൂഹി തന്മേ ശിഷ്യസ്തേഹം ശാതി മാം ത്വാം പ്രപന്നം. ഇവിടെ എന്താണ് പറയുന്നത്? ദൗർബല്യം കൊണ്ട് ആത്മനിയന്ത്രണം നഷ്ടപ്പെട്ട എനിക്ക് കൃത്യനിർവഹണത്തെ പറ്റി ഒന്നും വ്യക്തമാകുന്നില്ല. ഈ അവസ്ഥയിൽ എനിക്ക് എന്താണ് യോജിച്ചതെന്ന് പറഞ്ഞു തരണം. അപ്പോൾ ഇവിടെ ദൗർബല്യം കൊണ്ട് ആത്മനിയന്ത്രണം നഷ്ടപ്പെട്ട എനിക്ക് കൃത്യനിർവഹണത്തെ കുറിച്ച് എന്താണ് ചെയ്യേണ്ടത്, എന്താണ് ചെയ്യാൻ പാടില്ലാത്തതെന്നൊന്നും എനിക്ക് മനസ്സിലാകുന്നില്ല. കാരണം എന്ത് സംഭവിച്ചു? എനിക്ക് ദൗർബല്യം കൊണ്ട് എൻ്റെ ആത്മനിയന്ത്രണം നഷ്ടപ്പെട്ടു. അപ്പൊ അതുകൊണ്ട് ഈ അവസ്ഥയിൽ എനിക്ക് എന്താണ് യോജിച്ചതെന്ന് അങ്ങ് പറഞ്ഞു തരണം. ഞാനിപ്പോ അങ്ങയെ ശരണം പ്രാപിച്ച ശിഷ്യനാണ്, ദയവായി ഉപദേശം തന്നാലും. അപ്പോൾ ഇതുവരെ നമ്മൾ പറഞ്ഞില്ലേ, അർജുനൻ ഭഗവാന്റെ സുഹൃത്താണ്, രണ്ടുപേരും സുഹൃത്തുക്കളാണ്. അപ്പൊ അങ്ങനെയായിരുന്നു ബന്ധം ഉണ്ടായിരുന്നത്. അപ്പൊ ഇപ്പോൾ ആ സുഹൃത്തായിട്ടുള്ള അർജുനൻ ഭഗവാന്റെ ശരണം പ്രാപിക്കുകയാണ് ഇപ്പോ. കാരണം എനിക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല, അതുകൊണ്ട് അങ്ങ് എനിക്ക് വേണ്ട ഉപദേശം തരണേ എന്നാണ് ഇവിടെ അർജുനൻ ഭഗവാനോട് ആവശ്യപ്പെടുന്നത്. അപ്പോ ഇനിയിപ്പോ ഭഗവാൻ എന്തായി? അർജുനന്റെ ഗുരുവായിട്ട് മാറാണ്. കാരണം ഭഗവാനെ അർജുനൻ ശരണം പ്രാപിച്ചു. അപ്പൊ ഇനി ആ ഗുരുവിന്റെ ഗാംഭീര്യത്തില് അർജുനന് ഭഗവാൻ ഉപദേശം കൊടുക്കാൻ പോകണം. അപ്പൊ ഇനി എന്താ തുടങ്ങാണ്? ഭഗവത്ഗീത ഉപദേശങ്ങൾ അർജുനന് പറഞ്ഞു കൊടുത്ത ആ ഭഗവത്ഗീതയുടെ ഉപദേശങ്ങൾ തുടങ്ങണം. അപ്പൊ ആദ്യം തന്നെ എന്തിനെ കുറിച്ചാ പറയുന്നത്? നമ്മൾ ഒന്നാണ് ആദ്യം ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത്. നമ്മൾ ആരാണ് എന്നാണ് ആദ്യം ഭഗവാൻ പറയുന്നത്. എന്താ പറയുന്നത് ഇവിടെ? ദേഹിനോസ്മിൻ യഥാ ദേഹേ കൗമാരം യൗവനം ജര തഥാ ദേഹാന്തര പ്രാപ്തിർ ധീരസ്തത്രാന മുഹ്യതി. ശരീരസ്ഥനായ ആത്മാവ് ബാല്യത്തിൽ നിന്ന് യൗവനത്തിലേക്കും പിന്നെ വാർദ്ധക്യത്തിലേക്കും കടക്കുന്നത് പോലെ മരണശേഷം മറ്റൊരു ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നു. സമചിത്തനായ ഒരാൾക്ക് ഈ പരിണാമത്തെ പറ്റി സംഭ്രമം ഉണ്ടാവില്ല. അപ്പോ ശരീരസ്ഥനായിട്ടുള്ള ഒരു ആത്മാവ്, ശരീരത്തിലിരിക്കുന്ന ഒരാത്മാവ് ബാല്യത്തിൽ നിന്ന് യൗവനത്തിലേക്കും പിന്നെ വാർദ്ധക്യത്തിലേക്കും കടക്കുന്നത് പോലെ മരണശേഷം മറ്റൊരു ശരീരത്തിലേക്ക് പ്രവേശിക്കും. സമചിത്തനായ ഒരു വ്യക്തിക്ക് എന്തുണ്ടാവില്ല? ഈ മാറ്റത്തെ കുറിച്ച് സംഭ്രമം ഉണ്ടാകുന്നില്ല. അപ്പൊ നമ്മളെ ശരീരത്തിൽ ഒരു ആത്മാവ് ഇരിക്കുമ്പോഴാണ് നമ്മളെ ശരീരത്തിന് എന്ത് സംഭവിക്കുന്നത്? മാറ്റങ്ങൾ സംഭവിക്കുന്നത്. ഇപ്പൊ ശരീരത്തിൽ ഒരു ആത്മാവില്ലെങ്കിൽ നമ്മൾ എന്ത് പറയും? മരിച്ചുപോയി എന്ന് പറയും അല്ലെ? ശരീരത്തിൽ ഒരു ആത്മാവില്ലെങ്കിൽ എന്താ പറയാ? ആ മരണം എന്ന് നമ്മൾ പറയും. പക്ഷെ ശരീരത്തിൽ ഒരു ആത്മാവ് ഉണ്ടെങ്കിൽ എന്ത് സംഭവിക്കും? ആ ശരീരം വളരും. ശരീരം വളർന്നുകൊണ്ടേയിരിക്കും. ബാല്യം വരും, യൗവനം വരും, കൗമാരം വരും, വാർദ്ധക്യം വരും. അങ്ങനെ ശരീരത്തിൽ പലതരത്തിലുള്ള മാറ്റങ്ങൾ കടന്നു പോയിക്കൊടുക്കും. അതെപ്പോഴാണ്? ആ ശരീരത്തില് ആത്മാവിരിക്കുമ്പോഴാണ് ഈ മാറ്റം ശരീരത്തിന് നടക്കുന്നത്. ആ ആത്മാവില്ലെങ്കിലോ
ആ ശരീരം നമ്മൾ നശിച്ചു പോയി. ആ ശരീരം പിന്നെ ശരീരം ഒന്നും ചെയ്യാനില്ലത്. അപ്പൊ അതേപോലെ അതിനുശേഷം വാർദ്ധക്യത്തിലേക്കും കടന്നിട്ട് മരണശേഷം, അപ്പൊ ഇവിടെ മരണശേഷം എന്ന് പറയുമ്പോൾ മരിക്കുന്നത് എന്താണ്? ശരീരമാണ് മരിക്കുന്നത്. മരണശേഷം മറ്റൊരു ശരീരത്തിലേക്ക് പ്രവേശിക്കും. മറ്റൊരു ശരീരത്തിലേക്ക്, കാരണം ആ ശരീരം മരിച്ചു. അപ്പൊ വേറൊരു ശരീരത്തിലേക്ക് ആര് പ്രവേശിക്കും? ആത്മാവ് പ്രവേശിക്കും. സമചിത്തനായ ഒരാൾക്ക് ഈ പരിണാമത്തെ പറ്റി സംഭ്രമം ഉണ്ടാവില്ല. ഇത് മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്തില്ല? സംഭ്രമം ഉണ്ടാവില്ല. അപ്പൊ നമ്മളെ ശരീരത്തിലിരിക്കുന്ന ആത്മാവ് ആ ശരീരത്തിൽ എത്ര വരെ ഇരിക്കുള്ളൂ? ആ ശരീരം നശിക്കുന്നത് വരെ അതിലുള്ളൂ. അത് കഴിഞ്ഞ് അടുത്ത ശരീരത്തിലേക്ക് പോകും. അപ്പൊ അതുകൊണ്ട് ആ ആത്മാവ് ഇരിക്കുമ്പോഴാണ് ഈ ശരീരത്തിന് വളർച്ചകളൊക്കെ സംഭവിക്കുന്നത്. ഇല്ലെങ്കിൽ ആ ശരീരത്തിന് ഒന്നുമില്ല. അപ്പൊ ഇവിടെ പറയുന്നത് എന്താണ്? നമ്മള് ആരാണ്? അപ്പൊ നമ്മളിപ്പോ ഇതുവരെ നമ്മൾ പറയാം ഞാൻ ആ ശരീരമാണ് എന്നാണ് നമ്മൾ ചിന്തിക്കുക. കാരണം നമ്മൾ ചോദിച്ച എന്താ പറയാ? നമ്മുടെ പേരാ പറയുന്നത് അല്ലെ? നമ്മുടെ പേര് എന്ന് പറഞ്ഞാൽ ആ ശരീരത്തിന്റെ പേരാണത്. ആ ശരീരത്തിന് ആത്മാവ് പോയി കഴിഞ്ഞാൽ പിന്നെ എന്തില്ല? പിന്നെ നമ്മൾ എന്താ പറയാ? നമ്മളൊരാള് മരിച്ചു കഴിഞ്ഞാൽ അവരുടെ പേരാണ് പിന്നെ പറയുന്നത്? അല്ല, പിന്നെന്ത് പറയും? ബോഡി എന്ന് പറയും നമ്മൾ അല്ലെ? അതോടുകൂടി ഒക്കെ കഴിഞ്ഞു നമ്മുടെ. അപ്പൊ നമുക്ക് എന്ത് മനസ്സിലാക്കാം? നമ്മൾ ആരാണ്? നമ്മൾ ആത്മാവാണ്. നമ്മള് ശരീരമല്ല, നമ്മൾ ആത്മാവാണെന്നാണ് ആദ്യം ഭഗവാൻ പറഞ്ഞു തരുന്നത്. അർജുനനോട് പറഞ്ഞു കൊടുക്കുന്ന ആദ്യം അതാണ്. നമ്മള് ശരീരമല്ല, ആത്മാവാണ്. അത് നമുക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്തുണ്ടാവില്ല? യാതൊരു വിധത്തിലുള്ള സംഭ്രമം ഉണ്ടാവില്ല. കാരണം ഈ ശരീരം എന്ന് പറയുന്നത് എങ്ങനെയാണ്? പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിച്ചതാണ് നമ്മുടെ ശരീരം. പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിച്ച ശരീരമാണ് നമ്മുടെ, അതായത് ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം. ഈ പഞ്ചഭൂതങ്ങൾ, ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, ഈ പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിച്ചതാണ് നമ്മുടെ ശരീരം. ഈ പഞ്ചഭൂതങ്ങൾ കൊണ്ട് നമ്മുടെ നിർമ്മിച്ച ശരീരം ഇവിടെ തന്നെ നശിച്ചു പോകാനുള്ളതാണ്. നമ്മളെ ഈ ശരീരം ഇവിടെ തന്നെ നശിച്ചു പോകുന്നതാണ്. അതിനെന്തില്ല? നിലനിൽപ്പില്ല. പക്ഷെ നമ്മുടെ ആത്മാവ് എന്ന് പറഞ്ഞാല് ഭഗവാന്റെ അംശമാണ്, ശാശ്വതമായിട്ടുള്ളതാണ്. പക്ഷെ ശരീരം എന്ന് പറഞ്ഞാൽ നശിക്കാനുള്ളതാണ്. പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിച്ചതാണ് ശരീരം. അതിന് എന്താണ്? നാശം സംഭവിക്കുന്നതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ശരീരത്തിന് എന്ത് സംഭവിക്കണം? നമ്മളിപ്പോ പറഞ്ഞ കാര്യം തന്നെ നമുക്ക് പിക്ചറിൽ കാണിക്കുകയാണ്. ഇപ്പൊ നമ്മള് ജനിക്കുമ്പോ നമ്മളൊരു ജന്മം എടുത്തു കഴിഞ്ഞാൽ ആ ജനനത്തില് ശരീരത്തിൽ ആത്മാവിരിക്കുന്നിടത്തോളം എന്ത് സംഭവിക്കും? ആ ശരീരം വളർന്നുകൊണ്ടേയിരിക്കും. ആ ശരീരത്തിന് നമ്മൾ ജനിച്ചു എന്താണ്? ശൈശവം വന്നു, ബാല്യം വന്നു, കൗമാരം വന്നു, യൗവനം വന്നു, വാർദ്ധക്യം വന്നു, ഒക്കെ നമ്മൾ അതിനനുസരിച്ച് ആ ശരീരത്തിന് മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടേയിരിക്കും. അപ്പോഴും ആ ശരീരത്തിൽ എന്തിരിക്കുന്നുണ്ട്? ആ ആത്മാവ് അതേപടി തന്നെ അവിടെ ഇരിക്കുന്നുണ്ട്. അതിനുശേഷം വാർദ്ധക്യം വന്നു. പിന്നെ നമുക്ക് മരണം സംഭവിക്കുമ്പോൾ ആ ശരീരത്തിലിരിക്കുന്ന ആത്മാവ് എന്ത് ചെയ്യും? അടുത്ത ശരീരത്തിലേക്ക് പ്രവേശിക്കും. അതിങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ശരീരത്തിന് നമ്മളിവിടെ ഒരു ഉദാഹരണം, ഒരു എക്സാമ്പിൾ പറയുന്ന ഒരു കാറ് വെച്ചിട്ട്, അതായത് നമ്മളെ വീട്ടിലൊരു കാർ ഉണ്ടെങ്കിൽ ആ കാറ് തന്നെത്താൻ ഓടില്ല. ആ കാറ് പ്രവർത്തിപ്പിക്കാൻ ആര് വേണം? ഒരു ഡ്രൈവർ വേണം. ഡ്രൈവർ ഇല്ലാതെ കാർ ഓടിക്കാനായിട്ട് സാധിക്കില്ല. അതേപോലെ തന്നെയാണ് എന്ത്? ആ ജീവാത്മാവിനെ സംബന്ധിച്ച് ആ ജീവാത്മാവിനെ പ്രവർത്തിക്കാനായിട്ട് എന്താവശ്യമാണ്? ഒരു ശരീരം ആവശ്യമാണ്. അതുകൊണ്ട് ആ ജീവാത്മാവ് എന്ത് ചെയ്യണം? ആ ശരീരത്തിൽ കടക്കുന്നു, അവിടെ നിൽക്കുന്നു. അതിനുശേഷം ആ ശരീരം ഉപയോഗിക്കാൻ പറ്റാതെ വരുമ്പോൾ ജീവാത്മാവ് അടുത്ത ശരീരത്തിലേക്ക് പോകും. കാരണം അതിനൊരു മാധ്യമം വേണം ചെയ്യാനായിട്ട്. അതാണ് എന്ത്? നമ്മുടെ ഈ ശരീരം എന്ന് പറയുന്നത്. അപ്പോ ഈ പറഞ്ഞ എല്ലാ ജീവാത്മാക്കളിലും സംഭവിക്കുന്നതാണ്. മനുഷ്യർക്ക് മാത്രമല്ല, മൃഗങ്ങളിലും പക്ഷികളിലും എല്ലാ ജലജന്തുക്കളും എന്തിലായിക്കോട്ടെ എല്ലാ ജീവാത്മാക്കളിലും എന്തുണ്ട്? ഈ മാറ്റങ്ങൾ നടക്കുന്നതാണ്. നമ്മൾ ഈ പറഞ്ഞ പോലെ ആത്മാവിരിക്കുമ്പോൾ ഈ ശരീരത്തിന് മാറ്റങ്ങളിലൂടെ കടന്നു പോകും. അത് മനുഷ്യർക്ക് മാത്രമല്ല, മൃഗങ്ങളിലും പക്ഷികളിലും എല്ലാത്തിലും അങ്ങനെ തന്നെയാണ്. അവർ ജനിക്കുന്നു, ചെറുതായിരിക്കും അല്ലെ, ശൈശവമായിരിക്കും. അതിനുശേഷം ബാല്യം വന്നു, യൗവനം വന്നു, കൗമാരം വന്നു, വാർദ്ധക്യം വന്നു. ഇത് മനുഷ്യരിലും വരുന്നുണ്ട്, മൃഗങ്ങളിലും വരുന്നുണ്ട്, എല്ലാവരിലും ഉണ്ട്. ഇതൊക്കെ എപ്പോഴേ ഉള്ളൂ? ആ ആത്മാവ് ആ ശരീരത്തിൽ ഇരിക്കുന്ന സമയത്താണ് ഇതൊക്കെ ഉള്ളത്. അല്ലെങ്കിൽ ആ ശരീരത്തിന് എന്തില്ല? പിന്നെ ശരീരം കൊണ്ടൊന്നും നമുക്ക് ചെയ്യാനായിട്ട് പറ്റുന്നില്ല. അപ്പൊ നമ്മള് ഇവിടെ മനസ്സിലാക്കുക, നമ്മളെ ശരീരം എന്ന് പറയുന്നത് സ്ഥിരമായിട്ടുള്ളതല്ല, അത് നശിച്ചു പോകാനുള്ളതാണ്. ആത്മാവാണ് ശാശ്വതമായിട്ടുള്ളത്. കാരണം ആ ശരീരം നശിക്കുമ്പോൾ ആത്മാവ് എന്ത് ചെയ്യും? അടുത്ത ശരീരത്തിലേക്ക് പോകും. പക്ഷെ നമ്മൾ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? നമ്മളിപ്പോ ഇവിടെ ഒരു കൂട് വെച്ചിട്ട് ഒരു എക്സാമ്പിൾ പറയാണ്, നമുക്കൊരു ഉപമ കാണിച്ചു തരുന്നത്. എങ്ങനെയാണ്? ഈ ശരീരം എന്ന് പറയുന്നത് ഈ ഒരു കൂടാണെങ്കിൽ ആ കൂട്ടിൽ കിടക്കുന്ന പക്ഷിയാണ് നമ്മുടെ ആത്മാവ്.
നമ്മൾ അപ്പോൾ എന്ത് ചെയ്യും? നമ്മുടെ ശരീരത്തെ പോഷിപ്പിക്കാൻ വേണ്ടിയിട്ട്, നമ്മളെ ശരീരത്തെ മോടി പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. പക്ഷെ അതിൻ്റെ ഉള്ളിലിരിക്കുന്ന ആ ആത്മാവിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നില്ല. കാരണം ഈ ശരീരം നശിച്ചു പോകാനുള്ളതാണ്, സ്ഥിരമായിട്ടുള്ളതല്ല. പക്ഷെ എന്നിട്ടും നമ്മൾ എന്ത് ചെയ്യും? ആ ശരീരത്തെ പോഷിപ്പിക്കാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. അതിലിരിക്കുന്ന ശാശ്വതനായിട്ടുള്ള ഈ ആത്മാവിനെ കുറിച്ച് നമ്മൾ ഒട്ടും കണക്ക് കൂട്ടുന്നില്ല. അപ്പൊ എന്താ സംഭവിക്കുക? ആത്മാവ് ഇല്ലാതായി പോകും. ആത്മാവിന് പോഷണം കിട്ടുന്നില്ല. ആത്മാവിന് എന്താ വേണ്ടത്? ആത്മാവിന് അതിന്റെ സാക്ഷാത്കാരം നേടാൻ സാധിക്കാന്നല്ല. അപ്പൊ അതിന് സാധിക്കാതെ വരുമ്പോ ആത്മാവ് എന്ത് സംഭവിക്കാണ്? അതിങ്ങനെ ഇല്ലാതാകണം. അത് ഇല്ലാതാകുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ ലക്ഷ്യത്തിലേക്ക് എത്താനായിട്ട് സാധിക്കുന്നില്ല. അപ്പോൾ നമ്മുടെ ശരീരം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യണം? ശരിക്കും ആത്മാവിന്റെ സാക്ഷാത്കാരത്തിൽ എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. കാരണം ഒരു മനുഷ്യന്റെ ജന്മം കിട്ടിക്കഴിഞ്ഞാൽ ആ മനുഷ്യ ജന്മത്തിന്റെ ഏറ്റവും വലിയ ലക്ഷ്യം എന്ന് പറയുന്നത് ആ മനുഷ്യ ജന്മത്തിലൂടെയാണ് നമുക്ക് എന്ത് സാധിക്കുക? സാക്ഷാത്കാരത്തിലേക്ക് എത്താനായിട്ട് സാധിക്കുക. അപ്പൊ അതിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് നമ്മൾ ആ ശരീരത്തിന്റെ ധർമ്മം വരുന്നത്. പക്ഷെ നമ്മൾ എന്താ ചെയ്യുന്നു? ആ ശരീരത്തെ പോഷിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇപ്പൊ നമ്മൾ ശരീരത്തിന്റെ ആവശ്യങ്ങൾ അറിഞ്ഞറിഞ്ഞ് ചെയ്യും. ഇപ്പൊ നമ്മൾ ജനിച്ച് ഒരു കുട്ടിയായിരിക്കുമ്പോൾ ആ കുട്ടിക്ക് ഒരു ട്രൈസൈക്കിൾ മേടിച്ചു കൊടുക്കും. അത് കഴിഞ്ഞ് കുറച്ച് വലുതാകുമ്പോൾ ആ സൈക്കിൾ മേടിക്കും, പിന്നെ 2 വീലർ മേടിക്കും, പിന്നെ കാറ് മേടിക്കും. അതായത് ആ ശരീരം വളരുന്നതിനനുസരിച്ച് ഈ ശരീരത്തിന്റെ ആവശ്യങ്ങളൊക്കെ കണ്ടറിഞ്ഞ് നമ്മൾ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കും. നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യും. പക്ഷേ നമ്മൾ എന്ത് ചെയ്യുന്നില്ല? നമ്മുടെ ഉള്ളിലിരിക്കുന്ന ആത്മാവിനെ കുറിച്ച് നമ്മൾ ആരും ചിന്തിക്കുന്നേ ഇല്ല. അപ്പൊ നമ്മളിപ്പോ നേരത്തെ പറഞ്ഞതിന് ഒന്നുകൂടി പറയാണ്. ഈ പറഞ്ഞ സ്റ്റേജസിലൂടെ നമ്മളെ ശരീരം കടന്നു പോകുമ്പോൾ ആത്മാവും അതിൽ തന്നെ ഇരിക്കും. അതിനുശേഷം ആ ശരീരം പ്രവർത്തിപ്പിക്കാനായിട്ട് സാധിക്കാതെ വരുമ്പോ ഈ ആത്മാവ് എന്ത് ചെയ്യും? ഒരു ശരീരത്തിൽ നിന്ന് അടുത്ത ശരീരത്തിലേക്ക് പ്രവേശിക്കും. വീണ്ടും അവിടെ എന്ത് തന്നെ ചെയ്തുകൊണ്ടിരിക്കും? ഈ പറഞ്ഞ പോലെ ബാല്യം, ശൈശവം, ബാല്യം, യൗവനം, കൗമാരം, വാർദ്ധക്യം, ഈ പറഞ്ഞ സ്റ്റേജസിലൂടെ ആ ശരീരം കടന്നു പോകുമ്പോൾ ആ ആത്മാവും അതിലുണ്ടാവും. അതിനുശേഷം വാർദ്ധക്യം വന്ന്, രോഗം വന്ന്, മരണപ്പെട്ടു കഴിഞ്ഞാൽ വീണ്ടും അടുത്ത ശരീരത്തിലേക്ക് ആര് പോകും? ആത്മാവ് പോകും. ആ ശരീരം മാത്രം നശിച്ചുകൊണ്ടിരിക്കും. ആത്മാവിന് ഒരിക്കലും എന്ത് സംഭവിക്കുന്നില്ല? और छोटे बॉक्स को सामने वाली सीट के नीचे कृपया अपनी सीट पर बैठ जाएं और प्रस्थान के लिए ആത്മാവിന് ഒരിക്കലും എന്ത് സംഭവിക്കുന്നില്ല? നാശം സംഭവിക്കുന്നില്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും ഇവിടെ. ഹരകൃഷ്ണ, ഞാൻ പറയുന്നത് മനസ്സിലാകുന്നുണ്ടോ? ഹരകൃഷ്ണ, മനസ്സിലാവുന്നുണ്ട്. ഓക്കെ. അപ്പൊ നമ്മൾ പറഞ്ഞു ഈ എല്ലാ ജീവാത്മാക്കളിലും അപ്പൊ എന്തുണ്ട്? ആത്മാവുണ്ട്. എല്ലാത്തിലും ആത്മാവില്ലാത്ത ഒന്നുമില്ല. 84 ലക്ഷം ജീവഗണങ്ങൾ ഉണ്ടെന്നാ പറയുന്നത്. 84 ലക്ഷം ജീവഗണങ്ങളുണ്ട്. അത് പലതരത്തില് വെള്ളത്തിൽ ജീവിക്കുന്നതുണ്ട്, കരയിൽ ജീവിക്കുന്നതുണ്ട്, പിന്നെ അതുപോലെ തന്നെ പക്ഷികള്, വൃക്ഷങ്ങള്, പിന്നെ മൃഗങ്ങള്, അങ്ങനെ എല്ലാ നാൽക്കാലികള്, ഇഴജന്തുക്കൾ, അങ്ങനെ എല്ലാം കൂടിയിട്ട് 84 ലക്ഷം ജീവഗണങ്ങളുണ്ട്. ഈ എല്ലാത്തിലും ആരുണ്ട്? പരമാത്മാവായിട്ട് ഭഗവാൻ ഇരിക്കുന്നുണ്ട്. എല്ലാറ്റിലും ആത്മാവുണ്ട്, എല്ലാറ്റിനും പരമാത്മാവുണ്ട്. എല്ലാറ്റിലും ഈ പറഞ്ഞ ജീവാത്മാവും പരമാത്മാവും എല്ലാറ്റിലും ഉണ്ട്. എല്ലാവർക്കും എന്ത് സംഭവിക്കുന്നുണ്ട്? ഈ മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. നമ്മൾ ഈ പറഞ്ഞ പോലെ ശരീരത്തില് മാറ്റങ്ങൾ സംഭവിക്കുന്നു. അതിനുശേഷം മരണം സംഭവിക്കുന്നു. ഇത് ഈ ഭൗതിക ലോകത്തിൽ ജന്മമെടുക്കുന്ന എല്ലാറ്റിനും ബാധകമായിട്ടുള്ള കാര്യമാണ്. ഇപ്പൊ നമ്മൾ നേരത്തെ ഭാഗവതത്തിൽ തന്നെ പറഞ്ഞല്ലേ, ബ്രഹ്മാവ് മുതൽ ഉള്ള എല്ലാ ജീവികൾക്കും എന്തുണ്ട്? മരണം സംഭവിക്കുന്നുണ്ട്. അപ്പൊ മരണശേഷം ആത്മാവ് എന്ത് ചെയ്യും? അടുത്ത ശരീരത്തിലേക്ക് പോകും. ആ ശരീരം പോയി നശിച്ചു. അപ്പൊ ആ ശരീരം പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിച്ചതാണ്. അത് ഇവിടെ തന്നെ നശിച്ചു പോകുന്നതാണ്. പക്ഷെ ആത്മാവിനൊരിക്കലും നാശം സംഭവിക്കുന്നുമില്ല. അപ്പൊ അത് ഭഗവാൻ ഫസ്റ്റ് പറഞ്ഞു കൊടുത്തു. ഇത് പറയാൻ കാരണം എന്താണ്? അവിടെ അർജുനൻ എന്താ പറഞ്ഞത്? ഗുരുക്കന്മാരെ, പിതാമഹന്മാരെ ഒക്കെ വധിക്കുന്നതിനെ കുറിച്ച് അർജുനൻ പറഞ്ഞുകൊണ്ടിരുന്നത് അല്ലെ? എങ്ങനെയാണ് ഞാൻ ഇവരുടെ അസ്ത്രങ്ങളാൽ തിരിച്ചടിക്കുന്നതാണ് അർജുനൻ ചോദിച്ചത്. അപ്പൊ ഭഗവാൻ അതുകൊണ്ട് പറയാണ്, കാരണം നമ്മൾ ആരാണ്? ശരീരമല്ല, നമ്മൾ ആത്മാവാണ്. അപ്പോ നമുക്ക് ഒരിക്കലും എന്ത് ചെയ്യാൻ സാധിക്കില്ല? ആത്മാവിനെ നശിപ്പിക്കാൻ സാധിക്കില്ല എന്നുള്ളത് അർജുനന് ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയാണ് അവിടെ. കാരണം ഞാൻ ശരീരമല്ല, ഞാൻ ആത്മാവാണ്. അപ്പൊ ആത്മാവിനെ നമുക്ക് എന്ത് സാധിക്കില്ല? നശിപ്പിക്കാനായിട്ട് സാധിക്കില്ല എന്നുള്ളതാണ് അവിടെ ഭഗവാൻ ആദ്യം പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ ഇനി രണ്ടാമത്തത്, അടുത്ത ശ്ലോകത്തിൽ എന്താ പറയുന്നത്? രണ്ടാമത്തെ അർജുനൻ യുദ്ധം ചെയ്യാതിരിക്കാൻ പറഞ്ഞ രണ്ടാമത്തെ കാരണം എന്തായിരുന്നു? ഓർമ്മയുണ്ടോ? ഹരേ കൃഷ്ണ. ഞാൻ മാത്രമേ ഉള്ളൂ ഇവിടെ.
അല്ല ഹരേ കൃഷ്ണ. എല്ലാ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഭൗതിക സുഖങ്ങൾ. ഭൗതികമായിട്ടുള്ള ബന്ധുക്കളും സുഖസൗകര്യങ്ങൾ. കൂടപ്പിറപ്പുകളും എല്ലാരും കൂടിയാണ് യുദ്ധം ചെയ്യാനായിട്ട് യുദ്ധഭൂമിയിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ അല്ല, രണ്ടാമത്തെ കാരണം എന്താ പറഞ്ഞത്? ഭൗതിക സുഖങ്ങൾ. ഭൗതിക ഭൗതിക സുഖ സുഖങ്ങൾ അല്ലെ. രണ്ടാമത്തെ കാരണം ഭൗതികമായ സുഖങ്ങളായിരുന്നു. അപ്പൊ അതിനുള്ള ഭഗവാൻ പറയുന്നത് എന്താണ്? മാത്ര സ്പർശാസ്തു കൗന്ദേയ ശീതോഷ്ണ സുഖ ദുഃഖദാഹ ആഗമാപായിനോ നിത്യ സാംസിദിശ്വസ ഭാരത. ഹേ കുന്തിപുത്ര, ക്ഷണികങ്ങളായ സുഖദുഃഖങ്ങളുടെ വരവും പോക്കും മഞ്ഞുകാലത്തിന്റെയും വേനൽക്കാലത്തിന്റെയും ഗതിവിഗതികൾ പോലെയാണ്. ഇന്ദ്രിയ അനുഭൂതികളിൽ നിന്നാണ് ഇതുണ്ടാകുന്നത്. ഹേ ഭാരത, അവയെ അസ്വസ്ഥനാകാതെ സഹിക്കാൻ പഠിക്കണം. അപ്പൊ അർജുനനോട് ഭഗവാൻ പറഞ്ഞു. അപ്പൊ രണ്ടാമത്തെ കാരണം പറഞ്ഞു ഭൗതികമായ സുഖ ദുഃഖങ്ങളെ കുറിച്ചാണ് അർജുനൻ പറഞ്ഞത്, സുഖാനുഭവങ്ങളെ കുറിച്ച്. അപ്പൊ അർജുനനോട് ഭഗവാൻ പറയാണ്, ക്ഷണികങ്ങളാണ് ഈ സുഖവും ദുഃഖവും. സുഖവും ദുഃഖം എന്ന് പറഞ്ഞാല് ക്ഷണികമായിട്ടുള്ളത്, സ്ഥിരമായിട്ടുള്ളതല്ല. അതിന്റെ വരവും പോക്കും എങ്ങനെയാണ്? മഞ്ഞുകാലവും വേനൽക്കാലത്തിന്റെ വരവും പോക്കും പോലെയാണ്. മഞ്ഞുകാലം വരും, വേനൽക്കാലം വരും, പിന്നെ മഞ്ഞുകാലം വരും, പിന്നെയും വേനൽക്കാലം വരും. ഇതിങ്ങനെ മാറി മറിഞ്ഞുകൊണ്ടിരിക്കും. അങ്ങനെയാണ് എന്ത് സുഖദുഃഖങ്ങൾ എന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്. ഇത് എങ്ങനെയാ ഉണ്ടാകുന്നത്? നമ്മുടെ ഇന്ദ്രിയാനുഭൂതിയിൽ നിന്നാണ് ഇത് ഉണ്ടാകുന്നത്. അതായത് നമ്മളാണ് സുഖമാണോ ദുഃഖമാണോ എന്ന് തീരുമാനിക്കുന്നത്. ചിലപ്പോ എനിക്ക് തോന്നുന്ന സുഖം വേറൊരാളുടെ ദുഃഖമായിരിക്കും, അവർക്ക് തോന്നുന്ന സുഖം എന്റെ ദുഃഖമായിരിക്കും. ഇതെങ്ങനെയാണ്? നമ്മുടെ ഇന്ദ്രിയ അനുഭൂതിയാണത്. ഇപ്പൊ ഒരു പരീക്ഷയ്ക്ക് ഒരു കുട്ടിക്ക് ഫുള്ള് മാർക്ക് കിട്ടിക്കഴിഞ്ഞാൽ, ഒരു കുട്ടിക്ക് 0 മാർക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഒരു കുട്ടിക്ക് സന്തോഷമാണ്, ഒരു കുട്ടിക്ക് ദുഃഖമാണ്. അത് എങ്ങനെയാണ്? നമ്മുടെ അനുഭൂതിയാണ്. നമ്മുടെ അനുഭൂതി കൊണ്ടാണ് നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത് മറ്റൊരാൾക്കല്ല, നമ്മൾക്കാണുണ്ട്. അപ്പൊ ഈ സുഖവും ദുഃഖവും തീരുമാനിക്കുന്നത് എങ്ങനെയാണ്? നമ്മുടെ ഇന്ദ്രിയാനുഭൂതിയാണത്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? അസ്വസ്ഥനാകാതെ അതിനെ സഹിക്കാൻ പഠിക്കാനാണ് ഭഗവാൻ പറയുന്നത്. കാരണം ഈ സുഖവും ദുഃഖവും സ്ഥിരമായിട്ടുള്ളതല്ല. ഒരാൾക്കും സ്ഥിരമായിട്ട് സുഖം ഉണ്ടാവില്ല, ഒരാൾക്കും സ്ഥിരമായിട്ട് ദുഃഖം ഉണ്ടാവില്ല. കാരണം ഇത് മഞ്ഞുകാലം വേനൽക്കാലം വന്നും പോയിക്കൊണ്ടിരിക്കുന്നത് പോലെ ഇത് മാറി മറിഞ്ഞുകൊണ്ടേയിരിക്കും. അത് മാത്രമല്ല, ഇത് തീരുമാനിക്കുന്നത് എങ്ങനെയാണ്? നമ്മുടെ ഇന്ദ്രിയാനുഭൂതി കൊണ്ടാണ് അത് തീരുമാനിക്കുന്നത്. അത് നമ്മുടെ ഇന്ദ്രിയങ്ങളാണ് തീരുമാനിക്കുന്നത് ഇത് സുഖമാണോ ദുഃഖമാണോ എന്നുള്ളത്. അതുകൊണ്ടാണ് പറഞ്ഞത് നമ്മള്, അതായത് ചിലപ്പോൾ എന്റെ സുഖം വേറൊരാളുടെ ദുഃഖമായിരിക്കാം, അവരുടെ സുഖം എന്റെ ദുഃഖമായിരിക്കാം. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? അതിനെ അസ്വസ്ഥനാകാതെ സഹിക്കാൻ പഠിക്കാനാണ് ഇവിടെ ആര് പറയുന്നത്? ഭഗവാൻ അർജുനനോട് പറയണം. അപ്പൊ രണ്ടാമത്തെ കാരണം നമ്മൾ പറഞ്ഞ സുഖദുഃഖങ്ങളിൽ, ആ സുഖദുഃഖങ്ങള് സഹിക്കാൻ പഠിക്കണം, സുഖാനുഭവങ്ങൾ സഹിക്കാൻ പഠിക്കാനാണ് ഭഗവാൻ പറയുന്നത്. ഒരു വൃക്ഷത്തെ പോലെ നമ്മൾ സഹിക്കാനായിരിക്കണം. വൃക്ഷം എങ്ങനെയാണ്? മഞ്ഞുകാലം വരും, വേനൽക്കാലം വരും, പിന്നെ ഇങ്ങനെ പല കാലാവസ്ഥകളിലൂടെ കടന്നു പോകുമ്പോഴും ചിലപ്പോ മഴക്കാലം ഉണ്ടാവും. ഇതൊക്കെ ഉണ്ടാകുമ്പോഴും ആ വൃക്ഷം എങ്ങനെയാണ്? അവിടെ സഹിഷ്ണുതയോടെ നിൽക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതേപോലെ നമ്മൾ എന്ത് ചെയ്തിരിക്കണം? സഹിഷ്ണുതയുള്ളവരായിരിക്കണം എന്ന് പറയുന്നത്. കാരണം ചില ഇലകൾ മുഴുവനും പൊഴിഞ്ഞ് അത് ഉണങ്ങിയ പോലെ നിൽക്കും, പിന്നെ അത് കഴിഞ്ഞിട്ട് നിറച്ച് ഇലകൾ വരും. അങ്ങനെ പല പല മാറ്റങ്ങൾ ഓരോ സമയത്തിനനുസരിച്ച്, കാലത്തിനനുസരിച്ച്, അല്ലെങ്കിൽ അത് എന്തിനു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്? വൃക്ഷങ്ങൾക്ക് വരും. പക്ഷെ അത് എപ്പോഴും എങ്ങനെയാണ്? അത് അതേപോലെ തന്നെ നിലനിൽക്കുകയാണ് വൃക്ഷങ്ങൾ. അതേപോലെ സഹിഷ്ണുതയുള്ളവർ സഹിക്കാനായിട്ട് പഠിക്കണം എന്നാണ് ഭഗവാൻ പറയുന്നത്. നമുക്ക് സുഖം വരാം, ദുഃഖം വരാം, ഇതിനൊക്കെ നമ്മൾ സഹിക്കാനായിട്ട് പഠിക്കണം എന്നുള്ളതാണ് ഭഗവാൻ അർജുനനോട് പറയുന്നത്. അതിനെ സഹിക്കാൻ പഠിക്കണം എന്നാണ് എടുത്തു പറയുന്നത്, സുഖദുഃഖങ്ങൾ. ഇനി വീണ്ടും ഭഗവാൻ ആത്മാവിനെ കുറിച്ച് പറയാണ്. ന ജായതേ മ്രിയതേ വാ കഥാചിത് നായം ഭൂത്വാ ഭവിതാവാന ഭൂയഃ അജോ നിത്യശാശ്വതോയം പുരാണോ നാഹന്യതേ ഹന്യമാനേ ശരീരേ. ആത്മാവിനൊരിക്കലും ജനന മരണങ്ങളില്ല, അതുണ്ടായിട്ടില്ല, ഉണ്ടാകുന്നില്ല, ഭാവിയിൽ ഉണ്ടാവുകയുമില്ല. അജനാണ്, നിത്യനാണ്, ശാശ്വതനാണ്, പ്രാചീനനാണ്. ശരീരം നശിക്കുമ്പോൾ അതിന് മരണമില്ല. അപ്പൊ അർജുനനോട് ആദ്യം ഭഗവാൻ പറഞ്ഞു, നീ ശരീരമല്ല ആത്മാവാണ് എന്ന് പറഞ്ഞു കൊടുത്തു. കാരണം ശരീരം എന്ന് പറഞ്ഞത് നശിക്കാനുള്ളതാണ്, ആത്മാവ് എന്ന് പറഞ്ഞ ഒരിക്കലും നാശമില്ലാത്തതാണ്. ശരീരം എന്ന് പറഞ്ഞ ആത്മാവിന് നിൽക്കാനുള്ളൊരു മാധ്യമം മാത്രമാണ്. ആ ശരീരം വിട്ടു കഴിഞ്ഞാൽ വേറൊരു ശരീരം ആര് സ്വീകരിക്കും? ആത്മാവ് സ്വീകരിക്കും. അതുകൊണ്ട് നമുക്ക് നീ ആരാണ്? നീ ശരീരമല്ല ആത്മാവാണ്. പിന്നെ ആത്മാവിനെ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കില്ല? നമുക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. കാരണം ആത്മാവിന് ജനന മരണങ്ങളില്ല, അത് ഇതുവരെ ഉണ്ടായിട്ടില്ല, ഇനി അത് ഉണ്ടാകാനും പോകുന്നില്ല. അത് അജനാണ്, അതായത് ജനനമില്ലാത്തവനാണ് ആത്മാവ്. നിത്യനാണ്, ശാശ്വതമായിട്ടുള്ളതാണ്, നിത്യമായിട്ടുള്ളതാണ്, പ്രാചീനനാണ്, പണ്ടേ ഉള്ളതാണ് എന്ത്? ആത്മാവ്. ശരീരം നശിക്കുന്നു, പക്ഷെ ആത്മാവിന് മരണം സംഭവിക്കുന്നില്ല. അപ്പൊ അർജുനന്റെ പ്രയാസം അവിടെയായിരുന്നു അല്ലെ. അതായത്
ഗുരുക്കന്മാരെ വധിക്കുന്നതിനെ കുറിച്ചും പിന്നെ പിതാമഹന്മാരെയൊക്കെ വധിക്കുന്നതിനെ കുറിച്ചാണ് അർജുനൻ പറഞ്ഞത്. അപ്പൊ ആദ്യം തന്നെ പറഞ്ഞു കൊടുത്തു, നാം ശരീരമല്ല ആത്മാവാണ്. പിന്നെ ആത്മാവിനെ നമുക്ക് എന്ത് ചെയ്യാനും സാധിക്കില്ല, നമുക്ക് നശിപ്പിക്കാനും സാധിക്കില്ല. ആത്മാവിന് ഒരിക്കലും മരണമില്ല എന്നുള്ളത് ഭഗവാൻ ഇവിടെ അർജുനനോട് പറയാണ്. വാംസാസി ജീർണാനി യഥാ വിഹായ നവാനി ഗൃഹണാതി നരോപരാണി തഥാ ശരീരാണി വിഹായ ജീർണോ നന്യാനി സംയാതി നവാനി ദേഹി. പഴകിയ ഉടുപ്പുകൾ മാറ്റി പുതിയവ എടുത്തണിയുന്നത് പോലെ ജീർണിച്ചുപയോഗിക്കാൻ കൊള്ളാത്തതായ ഭൗതിക ശരീരങ്ങൾ ഉപേക്ഷിച്ച് ദേഹി പുതുദേഹങ്ങൾ സ്വീകരിക്കുന്നു. അപ്പൊ ദേഹി എന്ന് വെച്ചാൽ ആത്മാവ്. അപ്പൊ അത് ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത് എങ്ങനെയാണ്, നല്ലൊരു ഉപമയാണ് പറയുന്നത്. നമ്മൾ പഴയ ഉടുപ്പുകൾ, നമ്മളെ കേടായ ഡ്രസ്സുകൾ മാറ്റിയിട്ട് പുതിയ ഡ്രസ്സുകൾ മേടിക്കും നമ്മൾ, അല്ലെ? അതേപോലെ തന്നെയാണ് ആത്മാവ് ചെയ്യുന്നത്. എന്താ ചെയ്യുന്നത്? ജീർണിച്ച് ഉപയോഗിക്കാൻ പറ്റാത്ത ഭൗതിക ശരീരങ്ങൾ, അതായത് നമ്മൾ പറഞ്ഞല്ലേ, ശൈശവം വന്നു, യൗവനം വന്നു, വാർദ്ധക്യം വരും. വാർദ്ധക്യം വരുമ്പോൾ എന്താണ്, നമ്മുടെ ശരീരത്തിന് പലതരത്തിലുള്ള ശോഷണങ്ങൾ സംഭവിക്കും. കണ്ണിന് ബുദ്ധിമുട്ട് വരും, കാലിന് ബുദ്ധിമുട്ട് വരും, കൈകൾക്ക് ബുദ്ധിമുട്ട് വരും, നമുക്കൊന്നും ചെയ്യാൻ സാധിക്കാത്തൊരവസ്ഥയിലേക്ക് പോകും. അപ്പൊ ആത്മാവ് എന്ത് ചെയ്യും? ആ ശരീരം വിട്ട് പുതിയൊരു ശരീരം സ്വീകരിക്കും. അതാണ് സംഭവിക്കുന്നത്. അതായത് പഴകിയ ഡ്രസ്സ്, നമുക്ക് കേടായ ഡ്രസ്സ് അല്ലെങ്കിൽ കറ പിടിച്ച അഴുക്കായ ഡ്രസ്സ് ഇടാൻ പറ്റാതെ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? അത് കളഞ്ഞ് പുതിയ ഡ്രസ്സ് മേടിക്കും. അതേപോലെ തന്നെയാണ് ആത്മാവ് എന്ത് ചെയ്യുന്നത്? നമ്മളെ ഈ ശരീരം കളഞ്ഞിട്ട് പുതിയ ശരീരം സ്വീകരിക്കുന്നത്. അതായത് ഉപയോഗിക്കാൻ പറ്റാതെ വരുമ്പോൾ ആ ശരീരം മാറ്റിയിട്ട് ആത്മാവ് എന്ത് ചെയ്യും? പുതിയ ശരീരം സ്വീകരിക്കുന്നത്. എപ്രകാരമാണോ പഴകിയ ഉടുപ്പുകൾ മാറ്റിയിട്ട് നമ്മൾ പുതിയതെടുത്ത് അണിയുന്നത്, അതേപോലെ അപ്പൊ എന്താണ്, ഈ ശരീരത്തിന്റെ ഒരു ഉടുപ്പ് മാത്രം, ആത്മാവിന്റെ ഒരു ഉടുപ്പ് മാത്രമാണ് എന്ത്? ഈ ശരീരം എന്ന് പറയുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടത് അവിടെ അങ്ങനെയാണ്. ഈ ആത്മാവാണ് മെയിനായിട്ടുള്ളത്. ആ ആത്മാവിന്റെ ഒരു കവറിങ് അല്ലെങ്കിൽ ഒരു ഉടുപ്പ് മാത്രമാണ് എന്ത്? നമ്മുടെ ഈ ശരീരം എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. നമ്മൾ എന്താ പറഞ്ഞാൽ, ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞത് തന്നെ, അഴുക്കായി കഴിഞ്ഞാൽ ഡ്രസ്സ് മാറ്റി പുതിയതെടുത്ത് അണിയുന്നത് പോലെ ആത്മാവ് എന്ത് ചെയ്യും? പുതിയ ശരീരം സ്വീകരിക്കും. പിന്നെന്താ പറയണത്? നൈനം ചിന്തന്തി ശസ്ത്രാണി നൈനം ദഹതി പാവകഃ ന ചൈനം ക്ലതയന്തോപ്യോ നാശോഷായതി മാരുതഃ. ആത്മാവിനെ ആയുധങ്ങൾക്ക് മുറിക്കാനാവില്ല, അഗ്നിക്ക് ദഹിപ്പിക്കാൻ സാധിക്കില്ല, വെള്ളത്തിന് നനയ്ക്കാനോ കാറ്റിന് ശോഷിപ്പിക്കാനോ കഴിയില്ല. അപ്പൊ അർജുനനോട് പറയാണ്, നീ യുദ്ധം ചെയ്ത് നിനക്ക് അവരൊന്നും കൊല്ലാനൊന്നും പറ്റില്ല. കാരണം ആത്മാവിനെ ആയുധങ്ങൾ കൊണ്ട് ഒന്നും ചെയ്യാൻ സാധിക്കില്ല. ആത്മാവിന് അഗ്നി കൊണ്ട് ദഹിപ്പിക്കാൻ സാധിക്കില്ല, വെള്ളം കൊണ്ട് നനയ്ക്കാൻ സാധിക്കില്ല, കാറ്റിനെ കൊണ്ട് ശോഷിപ്പിക്കാനും കഴിയില്ല. അപ്പൊ നിനക്ക് ആത്മാവിന് ഒന്നും ചെയ്യാൻ നിനക്ക് കഴിയില്ല. അപ്പൊ നീ ഇവിടെ ഇരുന്ന് കരയുന്നതൊക്കെ വെറുതെ ആണെന്നാണ് ആര് പറയുന്നത്? ഭഗവാൻ പറയാണ്. കാരണം ആത്മാവിനെ നിനക്ക് ഒന്നും ചെയ്യാൻ സാധിക്കില്ല എന്നുള്ളത് ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്. കാരണം ആത്മാവ് എന്ന് പറയുന്നത് അങ്ങനെയാണ്, ഭഗവാന്റെ അംശമാണ്. അതിനെ നമുക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. വെള്ളം കൊണ്ട് നനയ്ക്കാനോ അഗ്നി കൊണ്ട് ദഹിപ്പിക്കാനോ ഒന്നും നമുക്ക് സാധിക്കില്ല എന്നുള്ളത് പറയാണ്. ഇനി ഇത് പറഞ്ഞിട്ടും അർജുനന് വലിയ വിശ്വാസമൊന്നുമില്ല. അപ്പൊ ഭഗവാൻ ഇനി ഒന്നും കൂടി പറഞ്ഞു കൊടുക്കാണ്. ജാതസ്യാഹി ദ്രിവോർ മൃത്യുർ ധ്രുവം ജന്മാമൃതസ്യ ച തസ്മാദ പരിഹാര്യർത്ഥേ നത്വം ശോചിതുമർഹസി. ഇനി നിനക്ക് ഇത് വിശ്വാസമില്ലെങ്കിൽ അടുത്തത് ഭഗവാൻ എന്താ പറയണത്? ജനിച്ചവന് മരണം നിശ്ചിതമാണ്, മരിച്ചു കഴിഞ്ഞാൽ ജനിക്കാന്നുള്ളതും നിർബന്ധമാണ്. അതുകൊണ്ട് അതിന്റെ തന്റെ അനിവാര്യമായ കർത്തവ്യ നിർവഹണത്തെ പറ്റി നീ വിഷമിക്കേണ്ട. അപ്പൊ ഈ ഭൗതിക ലോകത്തിൽ ജന്മം എടുത്തു കഴിഞ്ഞാൽ പ്രകൃതി നിയമമാണത്. ജന്മം എടുത്തു കഴിഞ്ഞാൽ മരിക്കാന്നുള്ളതും മരിച്ചു കഴിഞ്ഞാൽ വീണ്ടും ജനിക്കാന്നുള്ളതും പ്രകൃതി നിയമമാണ്. ഭൗതിക പ്രകൃതിയിലെ നിയമങ്ങളാണ് ഇതെല്ലാം. അപ്പൊ അതുകൊണ്ട് നിന്റെ അനിവാര്യമായ കർത്തവ്യ നിർവഹണത്തെ പറ്റി നീ വിഷമിക്കേണ്ട. അപ്പൊ നീ ചെയ്തില്ലെങ്കിലും അവർക്ക് എന്ത് സംഭവിച്ചിരിക്കും? മരണം സംഭവിച്ചിരിക്കും. കാരണം ജനിച്ചു കഴിഞ്ഞാൽ മരിക്കും, മരിച്ചു കഴിഞ്ഞാൽ ജനിക്കും എന്നുള്ളത് പ്രകൃതി നിയമമാണ്. അപ്പൊ അതുകൊണ്ട് നീ അതിനെ കുറിച്ച് ആലോചിച്ച് വിഷമിക്കേണ്ട ആവശ്യമില്ല. നീ ഇപ്പൊ യുദ്ധം ചെയ്തില്ലെങ്കിലും അവര് വേറെ ഏതെങ്കിലും രീതിയിൽ അവര് മരണപ്പെടും, അത് ഉറപ്പാണ് എന്നുള്ളത് ആര് പറയാണ്? ഭഗവാൻ പറയാണ്. നീ വിഷമിക്കേണ്ട ആവശ്യമില്ല നിന്റെ കർത്തവ്യത്തെ കുറിച്ച്. അപ്പൊ നീ ഇപ്പൊ എന്താ ചിന്തിക്കുന്നത്? അതായത് വെള്ളത്തിൽ മുങ്ങി ചാകാൻ പോകുന്ന ഒരു വ്യക്തിയെ രക്ഷിക്കാതെ അയാളുടെ ലൈഫ് ജാക്കറ്റ് രക്ഷിക്കുക, അയാളുടെ കവർ നമ്മൾ രക്ഷിക്കാൻ ശ്രമിക്കുക. അതാണ് ഇപ്പൊ നീ ചിന്തിക്കുന്നത്. അതായത് നമ്മൾ നേരത്തെ പറഞ്ഞു, ശരീരം എന്ന് പറയുന്നത് എന്താണ്? ഒരു ഉടുപ്പാണ് ആത്മാവിന്റെ. അപ്പൊ നമ്മൾ എന്താ ചെയ്യുന്നത്? ആ ഉടുപ്പ് രക്ഷിക്കാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. ആ ആത്മാവിനല്ല രക്ഷിക്കുന്നത്. നമ്മൾ എന്താ ചെയ്യുന്നത്? ആ ഉടുപ്പിനെ മാത്രം രക്ഷിക്കാൻ ശ്രമിക്കുക. അതാണ് ഇപ്പൊ നീ ചെയ്യുന്നത് എന്നാണ് ഇവിടെ ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത്. പിന്നെ പറയാണ്, ദേഹി നിത്യമവത്യോയം ദേഹേ സർവസ്യ ഭാരത തസ്മാത് സർവാണി ഭൂതാനി നത്വം ശോചിതുമർഹസി. ഹേ ഭാരത, ദേഹി എന്ന് വെച്ചാൽ ആത്മാവ്,
അതായത് ദേഹത്തിൽ വസിക്കുന്ന സത്ത അനശ്വരനാണ്, അതിനെ കൊല്ലാൻ ആർക്കും സാധ്യമല്ല. അതുകൊണ്ട് ഏതൊരു ജീവനെ കുറിച്ചും നീ വിഷമിക്കേണ്ടതില്ല. അപ്പോ ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്. കാരണം ആ ആത്മാവ്, ശരീരത്തിലിരിക്കുന്ന ആ ആത്മാവിനെ കൊല്ലാൻ ആർക്കും സാധിക്കില്ല. നമ്മൾ നേരത്തെ പറഞ്ഞു അല്ലെ, ആയുധങ്ങൾ കൊണ്ട് മുറിക്കാനോ അഗ്നി കൊണ്ട് ദഹിപ്പിക്കാനോ വെള്ളം കൊണ്ട് നനയ്ക്കാനോ ഒന്നും സാധിക്കില്ല. അത് ആർക്കും ചെയ്യാൻ പറ്റാത്ത കാര്യമാണ്. അപ്പൊ നിനക്ക് എന്തിന്റെ ആവശ്യമില്ല? ആ ആത്മാവിനെ കുറിച്ച്, ആ ജീവനെ കുറിച്ച് നീ വിഷമിക്കേണ്ട ആവശ്യമില്ല എന്നുള്ളത് ഭഗവാൻ ഇവിടെ അർജുനനോട് പറഞ്ഞു കൊടുക്കാണ്. കാരണം ആത്മാവ് എന്ന് പറഞ്ഞാല് നമ്മൾ നേരത്തെ പറഞ്ഞു ഭഗവാന്റെ അംശമാണ്, നമുക്കതിനെ ഒന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല. പിന്നെ അടുത്തത് ഹതോ വാപ്രാപ്സ്യസി സ്വർഗം ചിത്വാ വാപോക്ഷ്യസേമഹീം തസ്മാദുത്തിഷ്ഠ കൗന്ദേയ യുധായ കൃതനിശ്ചയ. അപ്പൊ അർജുനനോട് പറയാണ്, കുന്തിപുത്ര, ഒന്നുകിൽ നീ എന്ത് ചെയ്യാ, ഈ യുദ്ധത്തിൽ കൊല്ലപ്പെട്ട് നീ സ്വർഗം പോകും, അല്ലെങ്കിൽ വിജയം നേടി നിനക്ക് സാമ്രാജ്യം ഭരിക്കാൻ സാധിക്കും. ഏതായാലും ഉറച്ച തീരുമാനത്തോടെ എഴുന്നേറ്റ് നീ യുദ്ധം ചെയ്യൂ. അപ്പൊ ഇനി പിന്നത്തെ അർജുനനോട് ഭഗവാൻ പറയാണ്, എന്തായാലും നിനക്ക്, നീ ആരാണ്? ക്ഷത്രിയനാണ് അർജുനൻ. ക്ഷത്രിയന്റെ ധർമ്മമാണ് എന്ത്? യുദ്ധം ചെയ്യുക എന്നുള്ളത്. ക്ഷത്രിയ ധർമ്മമാണ് യുദ്ധം ചെയ്യുക എന്നുള്ളത്. അപ്പൊ ക്ഷത്രിയൻ യുദ്ധം ചെയ്തു കഴിഞ്ഞാല്, ആ യുദ്ധത്തില് മരണപ്പെട്ട് കഴിഞ്ഞാൽ ക്ഷത്രിയനുള്ളൊരു ഗുണം എന്താന്ന് വെച്ചാൽ നേരെ സ്വർഗത്തിൽ പോകാൻ പറ്റും. ക്ഷത്രിയന്മാരെ സംബന്ധിച്ച് യുദ്ധം ചെയ്ത് നേരെ സ്വർഗത്തിലേക്ക് പോകാനായിട്ട് സാധിക്കും മരണപ്പെട്ട് കഴിഞ്ഞാല്. അഥവാ നീ ജയിച്ചു കഴിഞ്ഞാലോ നിനക്ക് ആ രാജ്യം കിട്ടുകയും ചെയ്യും. അപ്പൊ എന്തായാലും നിനക്ക് എന്താണ്? ഗുണം തന്നെയാണ് അല്ലെ? ഏത് സൈഡിൽ കൂടെ നോക്കിയാലും നിനക്ക് ഗുണമാണ്. കാരണം നീ അഥവാ മരണപ്പെട്ടാൽ നിനക്ക് നേരെ സ്വർഗത്തിലെത്താം. നീ അഥവാ നീ മരണപ്പെട്ടില്ല, നീ അവരൊക്കെ വധിച്ചു കഴിഞ്ഞാലോ നിനക്ക് ഈ രാജ്യം കിട്ടുകയും ചെയ്യും. അപ്പൊ എന്തായാലും നിനക്ക് എന്താണ്? ഗുണം തന്നെയാണത്. അപ്പൊ അതുകൊണ്ട് നീ ഉറച്ച തീരുമാനത്തോടെ എഴുന്നേറ്റ് യുദ്ധം ചെയ്യാനാണ് ഇവിടെ ആര് പറയുന്നത്? ഭഗവാൻ അർജുനനോട് ആവശ്യപ്പെടുന്നത്. അപ്പൊ ഇതൊക്കെ പറഞ്ഞിട്ടും, ആത്മാവിനെ കുറിച്ചൊന്നും പറഞ്ഞിട്ടും വല്ലാതും കേട്ടിട്ടും ഭഗവാൻ അർജുനൻ ഒന്നും മനസ്സിലാകാത്ത പോലെ നിൽക്കുമ്പോഴാണ് ഭഗവാൻ ഈ പറയുന്നത്. കാരണം നിനക്ക് എങ്ങനെ നോക്കിയാലും നിനക്ക് ലാഭമാണ്. ഒന്നുകിൽ നിനക്ക് നേരെ സ്വർഗത്തിൽ പോകാം. കാരണം സ്വർഗത്തിൽ പോകണമെങ്കിൽ അല്ലെങ്കിൽ നമുക്ക് കുറെ പാട് കഴിക്കണം. ഇതൊന്നും വേണ്ട, നിനക്ക് നേരെ പോകാൻ പറ്റും. അല്ല വിജയിക്കുകയാണെങ്കിലോ അപ്പോഴും നിനക്ക് രാജ്യം ഭരിക്കാനും സാധിക്കും. അപ്പൊ എന്തായാലും നിനക്ക് നല്ല തന്നെയാണെന്ന് ഭഗവാൻ ഇവിടെ അർജുനനോട് പറയാണ്. ഇനി അടുത്തത് പറയുന്നത്, സുഖ ദുഃഖേ സമേ കൃത്വാ ലാഭോ ജയാ ജയോ യദോ തദോ യുദ്ധായ യുജ്യസ്യോ നൈവം പാപാമവാപ്സ്യസി. ഇനി അടുത്തത് മൂന്നാമത്തെ അർജുനന്റെ സംശയം എന്തായിരുന്നു? പാപമല്ലേ എന്ന് അർജുനൻ ചോദിച്ചത് അല്ലെ? അപ്പൊ അർജുനനോട് ഭഗവാൻ പറയാണ്, നീ എന്ത് ചെയ്യണം? യുദ്ധത്തിന് വേണ്ടി മാത്രം നീ യുദ്ധം ചെയ്യുക. അതിന്റെ ഫലം സന്തുഷ്ടിയാണോ സന്താപമാണോ നഷ്ടമോ ലാഭമോ ജയമോ തോൽവിയോ എന്നതിനെ കുറിച്ച് ഓർക്കരുത്. അങ്ങനെയാണെങ്കിൽ നിനക്കൊരിക്കലും പാപമേൽക്കില്ല. ഭഗവാൻ പറയുന്നത്, പാപമേൽക്കാതിരിക്കാൻ നീ എന്ത് ചെയ്യണം? നീ യുദ്ധത്തിന് വേണ്ടി മാത്രം യുദ്ധം ചെയ്യുക. അതായത് ആ യുദ്ധത്തിന്റെ ഫലം നീ ആഗ്രഹിക്കരുത്. അതാണ് പറഞ്ഞത്. ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയാണ്, നീ യുദ്ധത്തിന്റെ ഫലത്തെ കുറിച്ച് ചിന്തിക്കരുത്. അത് നീ ജയിക്കുന്നോ അല്ലെങ്കിൽ നീ തോൽക്കുന്നോ, അതുകൊണ്ട് എനിക്ക് നഷ്ടം ഉണ്ടാകുന്നോ ലാഭം ഉണ്ടാകുന്നോ ഒന്നും നീ ആലോചിക്കാൻ പാടില്ല. നീ എന്ത് മാത്രം ചെയ്യാ? നിന്റെ കടമയാണ് അല്ലെങ്കിൽ നിന്റെ കർത്തവ്യമാണെന്ന് കരുതിക്കൊണ്ട് നീ എന്ത് ചെയ്യാ? യുദ്ധം മാത്രം ചെയ്യാ. അപ്പൊ അങ്ങനെയാണെങ്കിൽ നിനക്ക് ഒരിക്കലും എന്ത് ഏൽക്കേണ്ടി വരില്ല? പാപം ഏൽക്കേണ്ടതായിട്ട് വരില്ല. കാരണം നീ നിന്റെ കർമ്മം ചെയ്യുന്നു, കർമ്മത്തിന്റെ ഫലം നീ ആഗ്രഹിക്കാതിരിക്കുക. അപ്പൊ നിനക്കൊരിക്കലും പാപം ഏൽക്കേണ്ടതായിട്ട് വരില്ല എന്നുള്ളത് ഭഗവാൻ പറയുന്നത്. അപ്പൊ പാപഭയം നിനക്ക് ഉണ്ടാവില്ല. പിന്നെ അപ്പൊ അർജുനനോട് പറയാണ്, പാപം എങ്ങനെ ഉണ്ടാവില്ല? യുദ്ധം ചെയ്യണം, പക്ഷെ ഫലം ആഗ്രഹിക്കാതെ യുദ്ധം ചെയ്യുക. അങ്ങനെയാണെങ്കിൽ നിനക്ക് ഫലം ഏൽക്കേണ്ടതായിട്ട്, പാപം ഏൽക്കേണ്ടതായിട്ട് വരില്ല എന്ന് ഭഗവാൻ അർജുനനോട് പറഞ്ഞു കൊടുക്കാണ്. ഇനി അടുത്തത് എന്തിനെ കുറിച്ച് പറയാണ്? ഭക്തിയെ കുറിച്ച് ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത് ഭഗവാന് വേണ്ടി ചെയ്യുന്ന കർമ്മങ്ങളെ കുറിച്ച് പറയാണ് ഭഗവാൻ. നേഹാഭിക്രമിനാശോസ്തി പ്രത്യവായോന വിദ്യത്തെ സ്വൽപമഭ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹതോ ഭയാത്. ഭഗവാൻ പറയുന്നു, നഷ്ടമോ ലാഭമോ ഈ ഉദ്യമത്തിലില്ല. ഈ വഴിക്കുള്ള ചെറിയൊരു മുന്നേറ്റവും മഹാഭയങ്ങളിൽ നിന്ന് രക്ഷ നൽകുന്നു. അപ്പോൾ എന്തിനെ കുറിച്ചാണ് പറഞ്ഞത്? ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യുന്ന കർമ്മത്തിനെ കുറിച്ച് പറയണം. അപ്പൊ ഭഗവാന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് അവിടെ എന്തില്ല? നഷ്ടമോ ലാഭമോ ഒന്നുമില്ല. എന്തൊരു പ്രവൃത്തി ചെയ്യുമ്പോഴും ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യുകയാണെങ്കിൽ അതെന്തില്ല? അവിടെ നമുക്ക് ഈ പറഞ്ഞ അതിന്റെ ഫലങ്ങളില്ല, നഷ്ടവും ഇല്ല, ലാഭവും ഇല്ല. ഭഗവാന് സമർപ്പിച്ചത് ബാലൻസ്, സീറോ ബാലൻസ് ആയി. അപ്പൊ നമുക്ക് അവിടെ എന്തില്ല? നഷ്ടവും ലാഭവും ഇല്ല. അപ്പൊ അങ്ങനെ ചെയ്യുന്ന ചെറിയൊരു പ്രവൃത്തി ചെയ്താൽ പോലും നമുക്കത് എന്ത് സംഭവിക്കും? മഹാഭയങ്ങളിൽ നിന്ന് പോലും നമ്മളെ രക്ഷപ്പെടുത്തും.
അതാണ് പറഞ്ഞത്. അപ്പൊ നഷ്ടമോ ലാഭമോ അവിടെ ഇല്ല. ചെറിയൊരു മുന്നേറ്റം പോലും നമ്മൾ എന്ത് ചെയ്യും, മഹാഭയങ്ങളിൽ നിന്നും നമ്മളെ രക്ഷപ്പെടുത്തുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ചെയ്യുന്ന ഏതൊരു പ്രവൃത്തിയും ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അവിടെ എന്താണ്, നമുക്ക് ഭഗവാന്റെ സംരക്ഷണം നമുക്ക് അവിടെ ഉണ്ടാവും. മഹാഭയം, ഏറ്റവും വലിയ ഭയം എന്താണ്, മരണഭയം. അതിൽ നിന്ന് പോലും നമുക്ക് മോചനം നേടാനായിട്ട് സാധിക്കും. കാരണം ഭഗവാന് വേണ്ടിയിട്ട് നമ്മളൊരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ ഭഗവാൻ നമ്മളടുത്ത് 10 അടി മുന്നിലേക്ക്, നമ്മൾ ഒരു സ്റ്റെപ്പ് അങ്ങോട്ട് വെച്ച 10 സ്റ്റെപ്പ് ഭഗവാൻ ഇങ്ങോട്ട് വയ്ക്കുന്നു പറയും. അപ്പോൾ നമ്മൾ ചെയ്യുന്നത് എപ്പോഴും എങ്ങനെയാണ്, ഭഗവത് സ്മരണയോടുകൂടി ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട് ചെയ്യുക. അപ്പൊ നമുക്ക് മഹാഭയങ്ങളിൽ നിന്ന് ചെറിയൊരു കാര്യം നമ്മൾ ചെയ്താൽ മതി, അതിന് പോലും നമുക്ക് എന്ത് കിട്ടും, ഭഗവാന്റെ കാരുണ്യം നമുക്ക് ഉണ്ടാകുന്ന ഭഗവാൻ അതിൽ പറയാണ്. അത് പറഞ്ഞ അപ്പൊ അത് ഇവിടെ എന്തിനെ കുറിച്ചാണ് പറഞ്ഞത്, കൃഷ്ണാവബോധത്തെ കുറിച്ചാണ് പറയുന്നത്. അതായത് എല്ലാതും ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട് ചെയ്യുക, അങ്ങനെയുള്ളവരെ കുറിച്ചാണ് പറയുന്നത്. പിന്നെ അങ്ങനെ ഇതെന്താ പറയുന്നത്, വ്യവസായാത്മിക ബുദ്ധി രേഖേഹ കുരു നന്ദന ബഹുശാഖ ഹനന്താശ്ച ബുദ്ധയോ വ്യവസായിനാം. ഈ വഴിക്ക് പോകുന്നവർ നിശ്ചയദാർഢ്യമുള്ളവരാണ്, ലക്ഷ്യവും ഒന്ന് മാത്രം. കുരുനന്ദന, ദൃഢനിശ്ചയമില്ലാത്തവരുടെ ബുദ്ധിയാകട്ടെ പല ശാഖകളോട് കൂടിയതാണ്. അപ്പൊ പറയുന്നത് ഈ വഴിക്ക് പോകുന്നവര്, ഇത് കൃഷ്ണാവബോധത്തിലേക്ക് പോകുന്നവർ എങ്ങനെയുള്ളവരായിരിക്കും, നിശ്ചയദാർഢ്യമുള്ളവരായിരിക്കും. കൃഷ്ണാവബോധം എന്ന് വെച്ചാല് എല്ലാം ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യുക. അത്തരത്തിൽ മനസ്സുള്ളവര്, അങ്ങനെയുള്ളവർ എപ്പോഴും എങ്ങനെയാണ്, നിശ്ചയദാർഢ്യമുള്ളവരായിരിക്കും. അവർക്ക് ഒരേ ഒരു ലക്ഷ്യമുള്ളത്, എല്ലാം ഭഗവാന് സമർപ്പിക്കുക, ഭഗവാന്റെ പാദങ്ങൾ ആശ്രയിക്കുക എന്ന് മാത്രമേ അവരുടെ ലക്ഷ്യമുള്ളൂ. അങ്ങനെയുള്ളവർക്ക് ഒരേ ഒരു ലക്ഷ്യം ഭഗവാന്റെ സേവനം മാത്രം അല്ല. ദൃഢനിശ്ചയം ഇല്ലാത്തവരുടെ ബുദ്ധിയാണെങ്കിലോ പല ശാഖകള്, കാരണം അവർക്ക് ഇതിലേ പോണോ ഇതിലേ പോണോ എന്നുള്ളതിന് യാതൊരു നിശ്ചയം ഉണ്ടാവില്ല. പക്ഷെ ദൃഢനിശ്ചയമുള്ളവർക്ക് എപ്പോഴും ഓരോരു ലക്ഷ്യമുള്ളത് ഭഗവാന്റെ സേവനം മാത്രം. അല്ലാത്തവരുടെ ബുദ്ധി പല ശാഖകളോട് കൂടിയതായിരിക്കും. അപ്പൊ അർജുനൻ ആരാണ്, ഇത്രയും ദൃഢനിശ്ചയമുള്ള ഒരു വ്യക്തിയാണ്. അപ്പൊ അതുകൊണ്ട് അർജുനനോട് ഭഗവാൻ പറയാണ്, നീ എന്ത് ചെയ്യാ, ദൃഢനിശ്ചയത്തോടു കൂടി നീ പ്രവർത്തിക്കാം. ഭോഗൈശ്വര്യ പ്രസക്താനാം തയാബഹൃത ചേതസാം വ്യവസായാത്മിക ബുദ്ധി സമാധൗന വിധീയതേ. ഭൗതിക ഐശ്വര്യത്തിലും സുഖാനുഭവങ്ങളിലും അത്യാസക്തരായവർക്കും ഇവകളാൽ പരിഭ്രാന്തരായവർക്കും ഭക്തിപൂർവ്വം ഭഗവത് സേവനം നടത്താൻ വേണ്ടുന്ന നിശ്ചയദാർഢ്യം ഉണ്ടാവില്ല. ഭഗവാൻ പറയാണ്, ഈ ഭൗതികമായിട്ടുള്ള ഐശ്വര്യത്തിലും സുഖങ്ങൾ അനുഭവിക്കാനൊക്കെ അത്യാസക്തിയുള്ളവർക്ക്, അതിനോട് കൂടുതൽ ആഗ്രഹങ്ങൾ ഉള്ളവർക്കും ഇതിന്റെ പിന്നാലെ പോകുന്നവർക്കും, അതിന്റെ പിന്നാലെ പരിഭ്രാന്തരായി പോകുന്നവർക്കും എന്ത് ചെയ്യാൻ സാധിക്കില്ല, ഭക്തിപൂർവ്വം ഭഗവാന്റെ സേവനം ചെയ്യാനുള്ള നിശ്ചയദാർഢ്യം ഉണ്ടാവില്ല. കാരണം അവരെന്തിനോടാണ് കൂടുതൽ താല്പര്യം, ഭൗതികമായ ഐശ്വര്യങ്ങളോടായിരിക്കും അവർക്ക്, അല്ലെങ്കിൽ സുഖങ്ങൾ അനുഭവിക്കുക എന്നുള്ളതിലായിരിക്കും കൂടുതൽ താല്പര്യം. അപ്പൊ അവർക്ക് ഭഗവാന്റെ സേവനം നടത്താൻ വേണ്ട നിശ്ചയദാർഢ്യം അവർക്ക് ഉണ്ടാവില്ല. ധ്യായതോ വിഷയാൻ പുംസ സംഘസ്തേഷൂപജായതേ സംഘസംജായതേ കാമാത് ക്രോധാഭിജായതേ. ഇന്ദ്രിയ വിഷയങ്ങളെ പറ്റി ചിന്തിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് അവയിൽ ആസക്തി ഉണ്ടാകുന്നു. ആസക്തിയിൽ നിന്ന് കാമവും അതിൽ നിന്ന് ക്രോധവും ഉണ്ടാകുന്നു. അപ്പോൾ ഭൗതിക വിഷയങ്ങളെ കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്, ഭൗതിക വിഷയങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മുടെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ, നമ്മുടെ ഇന്ദ്രിയങ്ങളെ, കണ്ണിനെ സന്തോഷിപ്പിക്കാം, ചെവിയെ സന്തോഷിപ്പിക്കാം, നമ്മുടെ മനസ്സിനെ സന്തോഷിപ്പിക്കാം, അങ്ങനെ നമ്മൾ അതിനു വേണ്ടി ചെയ്യുന്ന പ്രവർത്തികൾ. അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് അതിൽ ആസക്തി വരും. ഇന്ദ്രിയ വിഷയങ്ങളെ കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് അതിൽ ആസക്തി വരും. ആ ആസക്തിയിൽ നമുക്ക് എന്ത് വരും, കാമം വരും, ആഗ്രഹം വരും, ആഗ്രഹത്തിൽ നിന്ന് ക്രോധം വരും. ഇപ്പൊ നമുക്കൊരു വലിയൊരു വണ്ടി മേടിക്കണം നമ്മൾ ആഗ്രഹിക്കുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ മൊബൈൽ എടുത്തിട്ട് നമ്മൾ ആഗ്രഹിക്കുന്ന വണ്ടിയെ കുറിച്ച് ഇങ്ങനെ നോക്കിക്കൊണ്ടേയിരിക്കും. അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് അതിനോട് ഭയങ്കര ആസക്തി തോന്നും, ഭയങ്കരമായിട്ട് താല്പര്യം തോന്നും. അങ്ങനെ ആസക്തിയിൽ നമുക്ക് എന്താണ്, കാമം, അത് മേടിക്കണം എന്നുള്ള ആഗ്രഹം ഭയങ്കരമായിട്ട് വരും. അങ്ങനെ ആഗ്രഹം വന്നിട്ട് നമ്മളത് നോക്കുമ്പോൾ അതിന് കുറേ പൈസയുണ്ട്, അപ്പൊ നമ്മളിൽ അത്രയും പൈസ ഇല്ല. അപ്പൊ അങ്ങനെ വരുമ്പോൾ നമുക്കത് കിട്ടാതെ വരുമ്പോൾ നമുക്ക് അവിടെ എന്ത് സംഭവിക്കും, ക്രോധം വരും, ദേഷ്യം വരും. നമുക്ക് ക്രോധാത്ഭവതി സമ്മോഹ സ്മൃതി വിഭ്രമഃ സ്മൃതി ഭ്രംശാത് ബുദ്ധിനാശാത് പ്രണശ്യതി. ക്രോധത്തിൽ നിന്ന് നമുക്ക് എന്ത് വരും, സമ്മോഹം വരും. സമ്മോഹത്തിൽ നിന്ന് ഓർമ്മപ്പിഴവിൽ നിന്ന് ബുദ്ധിനാശത്തിൽ നിന്ന് സർവനാശം സംഭവിക്കും. അപ്പോൾ നമുക്ക് ക്രോധം വരുമ്പോൾ സമൂഹം എന്ന് വെച്ചാല് നമുക്ക് ശരി ഏതാണ് തെറ്റാണ് ഏത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കാത്ത ഒരവസ്ഥ. അതായത് ദേഷ്യം വന്നിട്ട് കണ്ണ് കാണാൻ പറ്റാത്ത അവസ്ഥ എന്ന് പറയില്ല നമ്മള്, ആ ഒരു അവസ്ഥയിലേക്ക് വരും നമ്മൾ ആ ദേഷ്യത്തിൽ നിന്ന്. അപ്പോൾ അങ്ങനെ അവസ്ഥ വരുമ്പോൾ എന്താണ്,
നമുക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വന്ന ഓർമ്മപ്പിഴവ് വരും, ഓർമ്മപ്പിഴവിൽ നിന്ന് ബുദ്ധിനാശം വരും, ബുദ്ധിനാശത്തിൽ നിന്ന് നമുക്ക് എന്ത് സംഭവിക്കും? സർവനാശം സംഭവിക്കും. ഇതിനൊക്കെ കാരണം എന്താണ്? ഇന്ദ്രിയ വിഷയങ്ങൾ. നമ്മള് ഇന്ദ്രിയ വിഷയങ്ങളെ കുറിച്ച് നമ്മളിപ്പോ പറഞ്ഞല്ലോ, ഒരു വണ്ടി, ആ വണ്ടിയാണ് നമ്മുടെ മെയിൻ കാരണം. അപ്പൊ ആഗ്രഹമാണ് നമ്മളവിടെ കൊണ്ടുവന്നത്. അപ്പൊ ഇന്ദ്രിയ വിഷയങ്ങള് ആണ് നമ്മൾ അതിലേക്ക് കൊണ്ടുപോകുന്നത്. അപ്പൊ നമ്മൾ ആഗ്രഹിച്ചു, ആസക്തി വന്നു, ആസക്തിയിൽ നിന്ന് നമുക്ക് കാമം വന്നു, കാമത്തിൽ നിന്ന് ക്രോധം വന്നു, ക്രോധത്തിൽ നിന്ന് സമ്മോഹം, സമ്മോഹത്തിൽ നിന്ന് ഓർമ്മപ്പിഴവ്, ഓർമ്മപ്പിഴവിൽ നിന്ന് ബുദ്ധിനാശം, ബുദ്ധിനാശത്തിൽ നിന്ന് നമുക്ക് സർവനാശം സംഭവിക്കും. അപ്പൊ കാരണം നമ്മുടെ ഇന്ദ്രിയ വിഷയങ്ങളാണ് കാരണം വന്നിരിക്കുന്നത്. അപ്പൊ ഒരു പ്രഷർ കുക്കർ പോലെ നമ്മൾ ഇങ്ങനെ പൊട്ടിത്തെറിക്കും. ഇനിയോ രാഗദ്വേഷ വിമുക്തൈസ്തു വിഷയാനി ഇന്ദ്രിയൈശ്വര്യൻ ആത്മവൈശ്യർ വിധേയാത്മാ പ്രസാദമധിഗച്ഛതി. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാ? രാഗദ്വേഷങ്ങളിൽ നിന്ന് വിമുക്തനായി സ്വാതന്ത്ര്യത്തിനു വേണ്ടിയുള്ള നിബന്ധനകൾ വഴി ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്ന ഒരു വ്യക്തിക്ക് ഭഗവാന്റെ പൂർണ്ണ കാരുണ്യം ലഭിക്കും. അപ്പൊ ഇവിടെ രാഗദ്വേഷങ്ങളിൽ നിന്ന് വിമുക്തരാകുക, അതായത് നമ്മുടെ ഇഷ്ടാനിഷ്ടങ്ങളിൽ നിന്നൊക്കെ മാറി നമ്മൾ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടുള്ള നിബന്ധനകൾ വഴി ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് ലഭിക്കും? ഭഗവാന്റെ പൂർണ്ണ കാരുണ്യം നമുക്ക് ലഭിക്കും. അപ്പൊ നമ്മളെ ഇഷ്ടാനിഷ്ടങ്ങളൊക്കെ മാറ്റി നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാനിലേക്ക് എത്താനായിട്ട് ശ്രമിക്കുക. അപ്പൊ നമുക്ക് ഇവിടെ പൂർണ്ണ സ്വാതന്ത്ര്യം ലഭിക്കും. നാസ്തി ബുദ്ധിര യുക്തസ്യ നാചായുക്തസ്യ ഭാവന നാചാഭാവയത ശാന്തിരശാന്തസ്യ കുതസുഖം. പരമപുരുഷനുമായിട്ട് ബന്ധപ്പെടാത്തവന് ദിവ്യ ബുദ്ധിയോ ഉറച്ച മനസ്സോ ലഭിക്കില്ല. അതില്ലാതെ മനസ്സമാധാനം കൈവരിക്കാൻ സാധ്യമല്ല. മനസ്സമാധാനം ഇല്ലെങ്കിൽ സുഖം എവിടെ? അപ്പൊ ഭഗവാനുമായിട്ട് ബന്ധപ്പെടാത്തവൻ എന്തുണ്ടാവില്ല? ഈ ഉറച്ച ബുദ്ധി ഉണ്ടാവില്ല, മനസ്സും ഉണ്ടാവില്ല. അപ്പൊ മനസ്സിൽ സമാധാനം ഉണ്ടാവില്ല, അല്ലെങ്കിൽ അല്ലെ? അപ്പൊ മനസ്സും ഉറച്ച ബുദ്ധി ഇല്ലെങ്കിൽ നമുക്ക് എന്തില്ല? സമാധാനം ഇല്ല. സമാധാനം ഇല്ലെങ്കിൽ നമുക്ക് എന്തുണ്ടാവില്ല? സുഖം ഉണ്ടാവില്ല. അതുകൊണ്ട് തസ്മാദസ്യ മഹാബാഹോ നിഗ്രഹീതാനി സർവശ ഇന്ദ്രിയാണി ഇന്ദ്രിയാർത്ഥേഭ്യ തസ്യ പ്രജ്ഞ പ്രതിഷ്ഠിത. അതുകൊണ്ട് കൈക്കരുത്തുള്ളവനെ എന്ത് വേണം? ഇന്ദ്രിയങ്ങളെ ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് പിൻവലിക്കാൻ കഴിവുള്ള ആളാണ് സ്ഥിതപ്രജ്ഞൻ. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ഇന്ദ്രിയങ്ങളെ ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് പിൻവലിപ്പിക്കണം. കാരണം ഇന്ദ്രിയ വിഷയങ്ങളാണ് നമുക്ക് നമ്മൾ എന്തിലെ കൊണ്ടെത്തിച്ചത്? സർവനാശത്തിൽ കൊണ്ടെത്തിച്ചത്. അപ്പൊ അതുകൊണ്ട് ഇന്ദ്രിയങ്ങളെ ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് പിന്മാറ്റാനായിട്ട് നമുക്ക് കഴിയണം. അങ്ങനെ കഴിവുള്ള വ്യക്തിയെ നമുക്ക് എന്ത് പറയാം? സ്ഥിതപ്രജ്ഞൻ എന്ന് പറയാനായിട്ട് നമുക്ക് സാധിക്കും. ഇന്ദ്രിയങ്ങളെ കൃഷ്ണന്റെ അതീന്ദ്രിയ സേവനത്തിൽ നിയോഗിക്കുക അഥവാ കൃഷ്ണാവബോധത്തിൽ മുഴുകുക വഴി മാത്രമേ ഒരാൾക്ക് ഇന്ദ്രിയാസ്വാദനം നിയന്ത്രിക്കാൻ സാധിക്കൂ. ശത്രുക്കളെ ഒതുക്കുന്നത് കൂടുതൽ ശക്തി കൊണ്ടാണല്ലോ. ഇന്ദ്രിയങ്ങളെ മനുഷ്യ പ്രയത്നം കൊണ്ട് ഒതുക്കാനാവില്ല. അതിനെ ഭഗവത് സേവനത്തിൽ എപ്പോഴും ഏർപ്പെടുത്തണം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഇന്ദ്രിയങ്ങളെ നമുക്ക് പെട്ടെന്ന് നിയന്ത്രിക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ അതിനെ നമ്മൾ എന്ത് ചെയ്യുക? ഭഗവാന്റെ സേവനത്തിനായിട്ട് ഉപയോഗിക്കുക. അപ്പൊ ഭഗവത് സേവനത്തിലൂടെ നമുക്ക് പതുക്കെ പതുക്കെ എന്ത് സാധിക്കും? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചു കൊണ്ടുവരാൻ സാധിക്കും. കാരണം ശത്രുക്കൾ ഒതുക്കുന്നത് കൂടുതൽ ശക്തി കൊണ്ടാണ് നമുക്ക് ഒതുക്കാൻ സാധിക്കുന്നത്. കാരണം നമ്മുടെ മനുഷ്യ പ്രയത്നം കൊണ്ട് നമുക്ക് എന്ത് സാധിക്കില്ല? ഇന്ദ്രിയങ്ങൾ ഒതുക്കാൻ സാധിക്കില്ല. അപ്പൊ അതിനെ ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുത്തുക എന്നുള്ളതാണ് ഏറ്റവും എളുപ്പമാർഗം. കൃഷ്ണാവബോധം കൊണ്ട് വേണം സ്ഥിതപ്രജ്ഞനാകാനും. വിശ്വാസിനായ ഒരു ആധ്യാത്മിക ഗുരുവിന്റെ മേൽനോട്ടത്തിൽ പരിശീലിക്കേണ്ടതാണ് ഈ കലയെന്നും അറിയുന്ന ഒരാൾക്ക് സാധകൻ അല്ലെങ്കിൽ മുക്തിക്ക് യോഗ്യനാണ്. അപ്പോൾ കൃഷ്ണാവബോധം കൊണ്ടാണ് നമുക്ക് എന്ത് സാധിക്കുന്നത്? സ്ഥിതപ്രജ്ഞനാകാൻ സാധിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് ഒരു വിശ്വാസിനായ ഒരു ഗുരുവിന്റെ മേൽനോട്ടത്തിൽ നമുക്ക് പരിശീലിക്കാൻ സാധിക്കുന്നതാണ്. അങ്ങനെ മുക്തി നേടിയ വ്യക്തിക്ക് മുക്തിക്ക് യോഗ്യനായവനെന്ന് വിളിക്കാൻ സാധിക്കും. അതായത് സ്ഥിതപ്രജ്ഞൻ എന്ന അങ്ങനെയുള്ള വ്യക്തിയെ നമുക്ക് വിളിക്കാൻ സാധിക്കും. കൃഷ്ണാവബോധം കൊണ്ട് സ്ഥിതപ്രജ്ഞനായിട്ടുള്ള വ്യക്തിയെ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചകൽപതരൂപേശ്ച കൃപാസിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്തകോടി വൈഷ്ണവഭക്തവൃന്ദിക്ക് ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരുദേവ് കി ജയ്. നിത്തായി ഗൗരപ്രമാനന്ദേ. ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മളെ രണ്ടാമത്തെ അധ്യായം കുറച്ച് വലിയൊരു അധ്യായമാണ് രണ്ടാമത്തെ അധ്യായം. അതുകൊണ്ടാണ് ഒരിത്തിരി സമയം, ഒരു 2-3 മിനിറ്റ് കൂടുതലെടുത്തു. ലീവ് ചെയ്യേണ്ടവർക്ക് ചെയ്യാം. ഒന്ന് ജസ്റ്റ് ഈ ക്ലാസ് ഇന്നിപ്പോൾ എടുത്തതും ഒന്നും കൂടി പറഞ്ഞിട്ട് നമുക്ക് ക്ലോസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഹരേ കൃഷ്ണ. അപ്പൊ നമ്മളെ രണ്ടാമത്തെ അധ്യായം തുടങ്ങുന്നത് എങ്ങനെയാണ്? ഒന്നാമത്തെ അധ്യായത്തിന്റെ അവസാനം എന്താണ്? വില്ലും ശരങ്ങളും താഴെ വെച്ച് യുദ്ധം ചെയ്യാനായിട്ട് താല്പര്യമില്ലാതെ അർജുനൻ രഥത്തിൽ ഇരിക്കുന്നതായിട്ടാണ് ഒന്നാമത്തെ അധ്യായം അവസാനിക്കുന്നത് അല്ലെ. അപ്പൊ രണ്ടാമത്തെ അധ്യായത്തില് നമ്മൾ തുടക്കത്തിൽ പറഞ്ഞു അർജുനൻ
അർജുനനെ ഭഗവാൻ വഴക്ക് പറയാണ്, നീ ചെയ്യുന്നതൊന്നും ശരിയല്ല, ഒരു വ്യക്തിക്ക് ക്ഷത്രിയന് യോജിച്ചതല്ല, നിന്റെ അകീർത്തിയിലേക്കാണ് ഇതൊക്കെ നയിക്കാന്ന് പറഞ്ഞ് ഭഗവാൻ അർജുനനെ ശാസിക്കുകയാണ്. അപ്പോൾ ഭഗവാനോട് അർജുനൻ എന്താ പറയണത്, ഞാൻ അങ്ങയുടെ ശിഷ്യനാകാനായിട്ട് തയ്യാറാണ്, എനിക്ക് വേണ്ട ഉപദേശങ്ങൾ നൽകുക, എനിക്ക് എന്താണ് നല്ലതെന്ന് എനിക്ക് പറഞ്ഞു തരണേന്നാണ് ആര് പറയുന്നത്, അർജുനൻ ഭഗവാനോട് ആവശ്യപ്പെടുന്നത്. അങ്ങനെ ഭഗവത്ഗീത അവിടെ തുടങ്ങാണ്. യഥാർത്ഥത്തില് ഉള്ള ഭഗവത്ഗീതയുടെ ആരംഭം അവിടെ ആരംഭിക്കുകയാണ്. അപ്പോൾ അർജുനന് ആദ്യം ഭഗവാൻ എന്തിനെ കുറിച്ചാണ് പറഞ്ഞു കൊടുക്കുന്നത്, ആത്മാവിനെ കുറിച്ചാണ് പറഞ്ഞു കൊടുക്കുന്നത്. ആദ്യം പഠിപ്പിക്കുന്നത് നാം ശരീരമല്ല, നമ്മൾ ആത്മാവാണെന്നുള്ളൊരു സത്യം അവിടെ ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയാണ്. നമ്മൾ ആരാണ്? ഇനി നമ്മൾ ചോദിച്ചാലും നമ്മൾ എന്ത് പറയണം, നമ്മൾ ആരാണ്? നമ്മൾ ശരീരമാണോ ആത്മാവാണോ? നമ്മള് ആത്മാവാണ് എന്നുള്ളൊരു ജ്ഞാനമാണ് ഭഗവാൻ ആദ്യം പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ നമ്മൾ ഇനി ചിന്തിക്കേണ്ടത് എപ്പോഴും അതാണ്, നമ്മളായിട്ടല്ല, നമ്മൾ ആത്മാവായിട്ടാണ് നമ്മൾ ഇനി എല്ലാം കേൾക്കുന്നതും അറിയുന്നതും. അപ്പോൾ ഞാൻ ഇന്ന വ്യക്തിയല്ല, ശരീരത്തിനാണ് ഈ പേരും അല്ലാതെ ഉള്ളത്, ആത്മാവിനിതല്ല. ആത്മാവ് ഇങ്ങനെ അടുത്ത ശരീരത്തിൽ കയറുമ്പോ മാറി അല്ലേ, അപ്പൊ അത് മാറിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ബാല്യം, യൗവനം, കൗമാരം, വാർദ്ധക്യം പോലെ അത് ആ ശരീരത്തിൽ ഇരിക്കുമ്പോൾ, ആത്മാവിരിക്കുമ്പോൾ ഈ ശരീരത്തിന് ഈ പറഞ്ഞ മാറ്റങ്ങളൊക്കെ സംഭവിക്കും. അതിനുശേഷം എന്ത് സംഭവിക്കാണ്, അതില്ലെങ്കിൽ ആ ശരീരം നശിച്ചു പോയി, അതിന് വേറൊന്നുമില്ല. അപ്പൊ ആത്മാവിന് എന്തില്ല, ജനന മരണങ്ങളില്ല. നമ്മളൊരു പഴയ വസ്ത്രം മാറ്റി പുതിയ വസ്ത്രം ധരിക്കുന്നത് പോലെയാണ് ആത്മാവ് എന്ത് ചെയ്യുന്നത്, പുതിയൊരു ശരീരം സ്വീകരിക്കുന്നത്. ആത്മാവിന് ആയുധങ്ങൾക്കോ അഗ്നിക്കോ വെള്ളത്തിനോ കാറ്റിനോ ഒന്നും നശിപ്പിക്കാനോ ഒന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല എന്നുള്ളത് ഭഗവാൻ ആദ്യത്തെ ഉപദേശം കൊടുത്തു. പിന്നെ പറഞ്ഞു സുഖദുഃഖങ്ങളെ സഹിക്കാൻ പഠിക്കണം എന്ന് പറഞ്ഞു അല്ലെ. കാരണം സുഖദുഃഖം എന്ന് പറഞ്ഞാല് ശീതോഷ്ണങ്ങൾ പോലെയാണ്, ശീതവും ഉഷ്ണവും വരുന്ന പോലെ മാറി മാറിക്കൊണ്ടിരിക്കും. അത് താൽക്കാലികമായിട്ട് വരുന്ന അനുഭവങ്ങളാണ്, നമ്മുടെ ഇന്ദ്രിയാനുഭൂതി കൊണ്ടാണ് അത് ഉണ്ടാകുന്നത്. അതുകൊണ്ട് നമ്മൾ അതിനെ സഹിക്കാനുള്ള ക്ഷമയുണ്ടായി സഹിക്കാൻ പഠിക്കണം എന്നാണ് ഭഗവാൻ പറയുന്നത്. പിന്നെ പറഞ്ഞു എന്ത് ചെയ്യണം, സ്വന്തം കർത്തവ്യങ്ങൾ നമ്മൾ നിർവഹിക്കണം. കാരണം ജനിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്താണ്, മരണം ഉറപ്പാണ്, മരിച്ചു കഴിഞ്ഞാൽ ജനിക്കും എന്നുള്ളതും ഉറപ്പാണ്, അത് പ്രകൃതി നിയമമാണ്. അപ്പൊ അതുകൊണ്ട് നീ എന്ത് ചെയ്യാ, നിന്റെ കർമ്മം എന്താണ്, നിന്റെ ധർമ്മം യുദ്ധം ചെയ്യുക എന്നുള്ളതാണ്. കാരണം അർജുനൻ ക്ഷത്രിയനാണ്, അപ്പൊ ക്ഷത്രിയന്റെ ധർമ്മം യുദ്ധം ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് നീ ഇതിനെ കുറിച്ചൊന്നും ചിന്തിക്കാതെ നീ എന്ത് ചെയ്യാം, നിന്റെ കർത്തവ്യം എന്താണോ നീ അത് അനുഷ്ഠിക്കുക. കാരണം ജയോ പരാജയോ ലാഭമോ നഷ്ടമോ ഒന്നും നീ നോക്കേണ്ട ആവശ്യമില്ല, അതിനൊക്കെ ഒരുപോലെ കാണാൻ നീ നിന്റെ കർത്തവ്യം ചെയ്യാനാണ് ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത്. പിന്നെ ഭഗവാൻ പറഞ്ഞു ഭഗവാനെ പ്രസാദിപ്പിച്ചുകൊണ്ട് ചെയ്യുക, അതാണ് എന്ത് കർമ്മയോഗം എന്ന് പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട് ചെയ്യുക. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ ചെറിയൊരു ശ്രമം ചെയ്താൽ പോലും നമുക്ക് എന്താണ്, മഹാഭയങ്ങളിൽ നിന്ന് പോലും നമ്മളെ രക്ഷിക്കുമെന്ന് ഭഗവാൻ പറഞ്ഞു. സ്വല്പം അഭ്യസ്യ ധർമ്മസ്യ എന്ന് പറയാം, ചെറിയ കാര്യങ്ങൾ, ചെറിയൊരു പ്രവൃത്തി ചെയ്താൽ പോലും മഹാഭയങ്ങളിൽ നിന്ന് നമ്മളെ രക്ഷിക്കുന്നുള്ളത് ഭഗവാൻ പറഞ്ഞു. പിന്നെ ഇതല്ലെങ്കിലോ നമ്മൾ ആ ഇന്ദ്രിയ വിഷയങ്ങളുടെ പിന്നാലെ പോയി കഴിഞ്ഞാൽ നമുക്ക് എന്ത് സംഭവിക്കും, നാശം സംഭവിക്കും. അപ്പൊ നമ്മൾ പറഞ്ഞു ഇന്ദ്രിയ വിഷയങ്ങൾ, അതായത് നമ്മുടെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി നമ്മൾ ശ്രമിച്ചു കഴിഞ്ഞാൽ ആ ഇന്ദ്രിയ വിഷയങ്ങളിൽ നമുക്ക് ആസക്തി ഉണ്ടാകും. ആസക്തിയിൽ നിന്ന് നമുക്ക് കാമം വരും. കാമം എന്ന് വെച്ചാൽ ആഗ്രഹം വരും. അതിൽ നിന്ന് ക്രോധം വരും. ക്രോധത്തിൽ നിന്ന് സമ്മോഹം വരും. സമ്മോഹം എന്ന് വെച്ചാൽ ശരിയും തെറ്റും മനസ്സിലാക്കാൻ പറ്റാത്തൊരവസ്ഥ. സമ്മോഹത്തിൽ നിന്ന് സ്മൃതിഭ്രംശം, ഓർമ്മക്കുറവിൽ നിന്ന് ബുദ്ധിനാശം, ബുദ്ധിനാശത്തിൽ നിന്ന് സർവനാശം. നമുക്ക് അതായത് നമ്മുടെ പൂർണ്ണമായിട്ടുള്ള പതനം അവിടെ സംഭവിക്കും. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കേണ്ടത് അത്യാവശ്യമാണെന്നുള്ളത് ഭഗവാൻ പറഞ്ഞു. അങ്ങനെ മനസ്സിനെയും ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കുന്ന വ്യക്തിയെ സ്ഥിതപ്രജ്ഞൻ എന്നാണ് പറയാ. രാഗദ്വേഷങ്ങളിൽ നിന്ന് വിമുക്തനായിട്ട്, രാഗദ്വേഷങ്ങൾ വെച്ചാൽ നമ്മുടെ ഇഷ്ടാനിഷ്ടങ്ങളെയാണ് രാഗം ദ്വേഷം എന്ന് പറയുന്നത്. അതിൽ നിന്നെല്ലാം മാറി ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കുന്ന വ്യക്തിക്ക് എന്ത് ലഭിക്കും, മനഃശാന്തി ലഭിക്കുമെന്നും പറഞ്ഞു. അപ്പൊ കൃഷ്ണാവബോധം ഇല്ലാതെ യഥാർത്ഥ സമാധാനം നമുക്ക് കിട്ടില്ല, സന്തോഷം അനുഭവിക്കാൻ സാധിക്കില്ല എന്നുള്ളത് ലാസ്റ്റ് ഭാഗത്തിൽ പറഞ്ഞു. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ സ്ഥിതപ്രജ്ഞനാകാനായിട്ട് ശ്രമിക്കണം, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കണം. അപ്പൊ നമുക്ക് ഈ അധ്യായത്തിൽ മെയിൻ ആയിട്ട് പറഞ്ഞത് നാം ശരീരമല്ല ആത്മാവാണെന്ന് പറഞ്ഞു. സുഖദുഃഖങ്ങൾ എന്ന് പറയുന്നത് താൽക്കാലികമാണ്, അത് സ്ഥിരമായിട്ടുള്ളതല്ല. അതിനെ നമ്മൾ സഹിക്കാൻ പഠിക്കേണ്ടതാണ്. നമ്മുടെ ഇന്ദ്രിയങ്ങളുടെ, നമ്മുടെ കാഴ്ചപ്പാടാണ് ഈ സുഖവും ദുഃഖവും തീരുമാനിക്കുന്നത് എന്നും നമുക്ക് ഭഗവാൻ പറഞ്ഞു. പിന്നെ നമ്മൾ കർമ്മം ചെയ്യണം. നമുക്ക് ഓരോരുത്തർക്കും പറഞ്ഞിരിക്കുന്ന കർത്തവ്യം
നമുക്ക് പറഞ്ഞിരിക്കുന്ന ധർമ്മം നമ്മൾ ചെയ്യേണ്ടതാണ്. നമ്മളൊരു ജന്മം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഓരോരുത്തർക്കും ചെയ്യേണ്ടതായ കുറെ ഉത്തരവാദിത്തങ്ങളുണ്ട്, കുറെ കർമ്മങ്ങളുണ്ട്. അത് നമ്മൾ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. പക്ഷെ എങ്ങനെ ചെയ്യണം? നമ്മൾ ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്യരുത്. ഫലം ആഗ്രഹിക്കാതെ ഭഗവാനെ സമർപ്പിച്ചുകൊണ്ടായിരിക്കണം നമ്മൾ ചെയ്യേണ്ടത്. പിന്നെ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ ഇന്ദ്രിയങ്ങളെ ഭഗവാന്റെ സേവനത്തിനായിട്ട് ഉപയോഗിക്കണം. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് സ്ഥിതപ്രജ്ഞനാകാൻ സാധിക്കും, യഥാർത്ഥ സമാധാനം അനുഭവിക്കാനും നമുക്ക് സാധിക്കും എന്നുള്ളതാണ് രണ്ടാമത്തെ അധ്യായത്തിൽ നമ്മൾ പഠിക്കുന്ന പാഠം.